हरे कृष्णा गिरिजा माता जी, सिनी माता जी। हरे कृष्णा माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये। नष्टप्रायेष भद्रेषु नित्यं भागवतसेवया भगवदुत्तमश्लोके भक्तिर्भवति नैष्टिके। मूकं करोति वाचालं पङ्गुं लङ्घयति गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनतारिणं श्रीचैतन्यमीश्वरं परमानन्दमाधवम्। ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूप कदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सगणल रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सगणललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधाकान्ता नमस्तुते। सप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताकस्वामिन्निधि नामिने नमाचार्यपादाय निधाय कृपप्रदायिने गौरकथाधामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ മലയാളം ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ 9ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. 9ാമത്തെ അധ്യായത്തിന്റെ പേര് രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ എന്ന് പറയുമ്പോൾ തന്നെ പരമസത്യത്തെ കുറിച്ചുള്ള അറിവ്, ദ കിങ് ഓഫ് നോളേജ് എന്നാണ്. അതായത് ഇതാണ് അറിവിന്റെ രാജാവ്, സുപ്രീം നോളേജ്, പരമോന്നതമായിട്ടുള്ള അറിവ്. അപ്പൊ ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? ഹരേ കൃഷ്ണ. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ് ഈ അറിവ് നൽകുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ, അദ്ദേഹം ദിവ്യന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. ദിവ്യന്മാരിൽ ദിവ്യനായ പരമദിവ്യോത്തമ പുരുഷന്റെ അറിവാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. ഇതിന്റെ പ്രത്യേകത, ഇത് അതീവ രഹസ്യമായ അറിവാണ്. അതായത് യോഗയിൽ എത്താൻ, ആധ്യാത്മിക തലത്തിലെത്താൻ സഹായിക്കുന്ന ഏറ്റവും രഹസ്യമായ, ഗുഹ്യം എന്ന് പറയുന്ന രഹസ്യമായിട്ടുള്ള അറിവാണ്. വിദ്യ എന്ന് വെച്ചാൽ അറിവ്.
യോഗ എന്ന് വെച്ചാൽ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത്. അതെങ്ങനെ കിട്ടും? ആധ്യാത്മിക തലത്തിൽ എത്താനുള്ള ഈ അറിവ് നമുക്ക് എങ്ങനെ സമ്പാദിക്കാം എന്നാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. നമുക്ക് എങ്ങനെയാണ് സമ്പാദിക്കാൻ പറ്റുക? ഹരേ കൃഷ്ണ. നമുക്ക് ഭക്തിയുടെ സേവനം വഴി മാത്രമേ അത് സാധ്യമാകൂ. അപ്പൊ ഭക്തിയുടെ സേവനവുമായി ആത്മാവ് ഭഗവാനുമായി ശാശ്വത ബന്ധത്തിൽ ഏർപ്പെടാം. പരിശുദ്ധ ഭക്തി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ആധ്യാത്മിക തലത്തിൽ എത്തുന്നത്. പരിശുദ്ധ ഭക്തി ഉണ്ടാകുമ്പോഴാണ്, അതായത് സ്പിരിച്വൽ വേൾഡിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. സ്പിരിച്വൽ വേൾഡ് എന്ന് പറയുന്നത് കൃഷ്ണലോകം, ഭഗവാന്റെ ലോകമാണ് സ്പിരിച്വൽ വേൾഡ്. അവിടെ നമ്മൾ തിരിച്ചെത്തുന്നു എന്നാണ് പറയുന്നത്. അതായത് അവിടെ നിന്നിങ്ങോട്ട് നമ്മൾ വന്നിരുന്നു, തിരിച്ച് അങ്ങോട്ട് പോകുന്നു. അതാണ് തിരിച്ചെത്തുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ് ഈ പരമമായിട്ടുള്ള രഹസ്യം? അത് നേടാനുള്ള യോഗ്യത എന്താണ് എന്നാണ് അടുത്ത് പറയുന്നത്. അടുത്ത പ്രധാനപ്പെട്ടത് എന്താണെന്ന് നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് അറിയാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഒരു ബന്ധം, 7, 9 അധ്യായങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട്. ഏതാണ്ട് ഒരുപോലെയാണ് ഈ 2 അധ്യായങ്ങളും വരിക. 7-മത്തതില് ജ്ഞാന വിജ്ഞാന യോഗമാണ് നമ്മൾ പഠിച്ചത്. ഇതിലാണെങ്കിൽ രാജ്യവിദ്യ രാജഗുഹ്യ യോഗം, അതാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പൊ 7-ാം അധ്യായത്തിൽ പഠിച്ചത് കുറച്ചും കൂടെ വിശദീകരിച്ച് 9-ാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഇതിനെ നമുക്ക് പല വിഭാഗങ്ങളായിട്ട് തിരിക്കാം. ഇതിനെ പഠിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ അങ്ങനെ തിരിക്കുന്നത്. 4 അധ്യായങ്ങളായിട്ട്. അതില് ആദ്യത്തെ അധ്യായം എന്ന് പറയുന്നത്, വിഭാഗം എന്ന് പറയുന്നത് ഗുഹ്യമായ അറിവിന്റെ മഹത്വം, ഈ സീക്രട്ട് നോളജിന്റെ മഹത്വം എന്താണ് എന്നാണ്. രഹസ്യമായ അറിവിന്റെ മഹത്വം എന്താണെന്നാണ് ആദ്യത്തെ പറയുന്നത്. 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളാണ്. അതില് ഏറ്റവും പ്രധാനം ഇത് കേൾക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, അത് കേൾക്കാൻ ആരാണ് യോഗ്യൻ, ഇത് ശ്രവിക്കാൻ, അല്ലെ? അപ്പൊ ഇത് ശ്രവിക്കുന്ന ആള് എന്ത് യോഗ്യതയുള്ള ആളായിരിക്കണം? നമുക്കറിയാം, അത് അർജുനനാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ അർജുനന്റെ യോഗ്യത എന്താണ്? അദ്ദേഹം ഭക്തനാണ്, സുഹൃത്താണ്, അസൂയയില്ലാത്തവനാണ്, അല്ലെ? പിന്നെ എന്തുണ്ടായിരിക്കണം? ഭക്തി ഉണ്ടായിരിക്കണം. അത് അദ്ദേഹം ഏതാണ്? അങ്ങേയറ്റത്തെ ഭക്തനായിരിക്കണം. ഒരു അവിശ്വാസിക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന് ജനന മരണ ചക്രത്തിലൂടെ കടന്നു പോകുന്ന ആൾക്ക് ഇത് ഉപദേശിക്കാറില്ല. വിഭാഗം 2, 4 മുതൽ 10 വരെയുള്ളതില് ഐശ്വര്യജ്ഞാനത്തെ കുറിച്ച് പറയുന്നു, ഭഗവാന്റെ ഷഡ് ഐശ്വര്യങ്ങളെ കുറിച്ച്. അതിൽ വീണ്ടും പറയുന്നു, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെല്ലാം ഭഗവാനാണ് നടത്തുന്നത്. പക്ഷെ അദ്ദേഹം ഒന്നിലും സ്ഥിതി ചെയ്യുന്നില്ല. സൃഷ്ടി നടത്തുന്നു, പക്ഷെ ഒരു സൃഷ്ടിയിലും അദ്ദേഹം പെടില്ല. അദ്ദേഹം നിഷ്പക്ഷനായിട്ടാണ് നിൽക്കുന്നത് എന്നും കൂടെ പറയുന്നുണ്ട്. അനാസക്തനാണ് അദ്ദേഹം, ഒന്നിലും ആസക്തിയില്ല. ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും ആസക്തി ഇല്ലാതെ അനാസക്തനായിട്ടാണ്. അതേപോലെ അചിന്ത്യ ഭേദ അഭേദ തത്വത്തെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. അതെന്താണെന്ന് നമ്മൾ പഠിക്കും. അചിന്ത്യ ഭേദ, ഗുണത്തിലൊന്ന്, അളവിൽ കുറവ്, വ്യത്യാസം. അതേപോലെ 3-മത്തെ വിഭാഗത്തില് 11 മുതൽ 25 വരെയുള്ളതില് ആരാധിക്കുന്നവരെയും ആരാധിക്കാത്ത ദുരാത്മാക്കളെയും കുറിച്ച് പറയുന്നു. ആരാധിക്കുന്നവർ മഹാത്മാക്കള്, അത് 13, 14, 11, 12 ദുരാത്മാക്കൾ, അതായത് ഭഗവാനിൽ വിശ്വാസമില്ല, ഭഗവാനെ ആരാധിക്കുന്നില്ല, അവരെ കുറിച്ച് അതിൽ പറയുന്നുണ്ട്. പിന്നെ 3 തരം ജ്ഞാനികളെ കുറിച്ചും പറയുന്നുണ്ട്. ഇതിന്റെ പേരുകളൊക്കെ നമ്മൾ പഠിക്കും. ഏകത്വേന, വിശദോന്മുഖം, പ്രദക്ഷേന എന്ന് 3 തരം ഭക്തരെ കുറിച്ച്, ജ്ഞാനികളാണവർ, അവരെ കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. 20ഉം 25ഉം ശ്ലോകങ്ങള് പ്രതീക ഉപാസന, പ്രതീകമായിട്ട് ഉപാസന നടത്തുന്നതാണ് പ്രതീകോപാസന. വിഭാഗം 4-ല് 26 മുതൽ 34 വരെയുള്ള ശ്ലോകങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. കൃഷ്ണനെ ആരാധിക്കുന്നതിന്റെ മഹത്വങ്ങളെ കുറിച്ചാണ് അതിൽ പറയുന്നത്. അത് വളരെ ലളിതമാണ്. ഭക്തി എന്ന് പറയുന്ന സ്നേഹത്തോട് കൊടുക്കുന്നത് എന്ത് അദ്ദേഹം സ്വീകരിക്കും. പിന്നെ പ്രവർത്തനങ്ങളുടെ ഫലം ഭഗവാൻ അർപ്പിക്കുക എങ്കിൽ ഏതാണ് പാപപുണ്യ ഫലങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അദ്ദേഹം നിഷ്പക്ഷനാണ്. ഭക്തനോട് പക്ഷെ ഒരു ചായ്വുണ്ടായിരിക്കും.
തെറ്റുകൾ പുറത്ത് ശുദ്ധനാക്കും എല്ലാവരെയും. പാപജന്മം ലഭിച്ചവർക്കും മോചനം കൊടുക്കാം. അദ്ദേഹത്തില് എന്താണ് പാപം ചെയ്തു കഴിഞ്ഞാൽ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ മോചനത്തിനുള്ള ധാമത്തിലെത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ 8ാമത്തെ അധ്യായത്തില് അനന്യ ഭക്തന് രാത്രിയോ പകലോ ഏത് സമയത്ത് വേണമെങ്കിലും എവിടെ പോകാം, ഭൗതിക ശരീരം ഉപേക്ഷിക്കാം എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ ഉള്ളവന് എന്താണ് ഒരു അനന്യ ഭക്തൻ ധാമത്തിലെത്തും, തിരിച്ചു വരില്ല എന്ന്. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ചത് ചുരുക്കി പറഞ്ഞാല് ആദ്യത്തെ അധ്യായം ഏതാണ് സൈന്യ നിരീക്ഷണമൊക്കെയാണ് അല്ലെ. അപ്പൊ 2 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളില് ദ്രവ്യത്തെ കുറിച്ച് ആത്മാവിനെ കുറിച്ചുമാണ് പറയുന്നത്. ദ്രവ്യം, ആത്മാവ് ഇവ തമ്മിലുള്ള വ്യത്യാസവും പിന്നെ ബന്ധവും ഒക്കെ കുറിച്ചാണ് അതിൽ പറഞ്ഞത്. 2 മുതൽ 6 വരെയുള്ള അധ്യായം. അതിന് നമ്മൾ പറയുന്നത് ഗുഹ്യ ജ്ഞാനം, അത് കോൺഫിഡൻഷ്യൽ നോളജ് എന്ന് പറയും. കോൺഫിഡൻഷ്യൽ നോളജ്. 7ഉം 8ഉം അധ്യായം ഭക്തിയെക്കുറിച്ചുള്ള ജ്ഞാനത്തെ കുറിച്ചാണ് പറയുന്നത്. ഭക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അതിന് നമ്മൾ ഗുഹ്യ തരം, മറ്റത് ഗുഹ്യ ജ്ഞാനം, ഇത് ഗുഹ്യ തരം, മോർ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള നോളജ്, മോർ എന്നാണ്. അടുത്ത 9ാമത്തെ ഈ അധ്യായത്തില് കേവല ഭക്തിയെക്കുറിച്ചുള്ള ജ്ഞാനത്തെയാണ് പറയുന്നത്. ഏറ്റവും കൂടിയ ഭക്തിയാണ്. കേവല ഭഗവാൻ അല്ലാതെ വേറെ ആരെയും ചിന്തിക്കുന്നില്ല. എപ്പോഴും 24 മണിക്കൂറും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നതിന്റെ അതെങ്ങനെ സാധിക്കും എന്നുള്ള അറിവാണ്. അതിനെ പറയുന്നത് ഗുഹ്യതമ എന്നാണ്. ഗുഹ്യതമ, മോസ്റ്റ് കോൺഫിഡൻഷ്യൽ എന്നാണ്. അപ്പൊ കോൺഫിഡൻഷ്യൽ, മോർ കോൺഫിഡൻഷ്യൽ, മോസ്റ്റ് കോൺഫിഡൻഷ്യൽ എന്നാണ് ഈ ഇതുവരെ ഇന്നിപ്പോ പഠിക്കാൻ പോകുന്ന അധ്യായം ഉൾപ്പെടെയുള്ളതിന് പറയുന്നത്. അപ്പൊ 9ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ ഐശ്വര്യങ്ങളുടെ മാഹാത്മ്യത്തോടൊപ്പം ഒരു ശുദ്ധ ഭക്തന്റെ നേട്ടങ്ങളും കൂടെ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ മാഹാത്മ്യവും ശുദ്ധ ഭക്തന്റെ നേട്ടത്തിനെ കുറിച്ചും ഇതില് വിശദീകരിക്കുന്നു. 7ാം അധ്യായത്തിന് കൂടുതൽ വിശദീകരണം ഇതിൽ നൽകുന്നു. അപ്പൊ എങ്ങനെ ശ്രവിക്കണം, ആരാണ് ശ്രവിക്കാൻ യോഗ്യൻ എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട് അല്ലെ. 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങള്. ഹരേ കൃഷ്ണ. രാധാ ഗോവിന്ദ കി ജയ്. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. അംബിക മാതാജി 1 മുതൽ 3 വരെയുള്ളത് വായിച്ചോളൂ. ശങ്കരം പിന്നെ പ്രഭുവിന് അത് കഴിഞ്ഞ് വായിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച ഇദം തൂതേ ഗുഹ്യതമം പ്രവക്ഷ്യാമി അനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത് രാജവിദ്യാ രാജഗുഹ്യം പവിത്രം ഇദമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം അശ്രദ്ധധാനാ പുരുഷ ധർമ്മസ്യാസ്യ പരം തപാ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവർത്മനി. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 3 ശ്ലോകങ്ങളില് പറയുന്നുണ്ട്, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലും ആയിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇത് അറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ അതിന്റെ വ്യാഖ്യാനം ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതില് ഭഗവാൻ എന്താണ് ശരിയായ ശ്രവണത്തെ കുറിച്ചാണ്, കേൾവിയെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെ ഭാഗവതം എന്ന് പറയുന്നത് ശ്രവണമാണ് അല്ലെ. ശ്രവണവും അതേപോലെ കീർത്തനവുമാണ്. ശുകദേവ മഹർഷി പറഞ്ഞു കൊടുക്കുന്നു, കീർത്തിക്കുന്നു. ആരാണ് കേൾക്കുന്നത്? അവിടെ കേൾവിക്കാരൻ ആരാണ്? ഹരേ കൃഷ്ണ. പരീക്ഷത്ത് മഹാരാജാവ് അല്ലെ. പരീക്ഷത്ത് മഹാരാജാവ് കേൾവിക്കാരനാകുന്നു. അപ്പൊ ഉടനീളം അതാണ് ഭാഗവതത്തിൽ ഉടനീളം 7 ദിവസം അതാണ് ഇവിടെ നമ്മൾ കേൾക്കുക. അപ്പൊ എന്താണ് അവിടെ കേൾവിയിലൂടെയാണ് പരീക്ഷത്ത് മഹാരാജാവ് തക്ഷൻ കടിച്ചതുപോലും അറിഞ്ഞില്ല പരമപദ പ്രാപ്തി ഇദ്ദേഹം നേടിയത്. അപ്പൊ അതിന്റെ ആവശ്യകതയാണ് ഇവിടെ പറയുന്നത്. ശരിയായ ശ്രവണത്തിന്റെ ആവശ്യം അതാണ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നത്, ഊന്നി പറയുന്നത്. അറിവിന്റെ മഹത്വം ഇതില് എടുത്തു കാണിക്കുകയാണ്. ജ്ഞാനം എന്തിനാണ് എന്നുള്ളത് ഇവിടെ എടുത്തു പറയുകയാണ്. അപ്പൊ അനസൂയ, അർജുനൻ ഏതാണ്? അസൂയയില്ലാത്ത ആളാണ്. അതുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പദങ്ങളാണ് പറയുന്നത്. അനസൂയ, അസൂയയില്ലായ്മ. പിന്നെന്താണ്?
ശ്രദ്ധ. ശ്രദ്ധ എന്ന സംസ്കൃതത്തിലുള്ള ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം ആണ് അല്ലെ. പിന്നെ എന്താണ്, ഇതുള്ള ആളിനാണ് ജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നത്, അറിവ് നേടാനായിട്ട് സാധിച്ച് അദ്ദേഹം എന്താണ് ശുദ്ധ ഭക്തനാകുന്നു. ആ അറിവെല്ലാം അദ്ദേഹം പ്രായോഗികമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അതിനെ വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ നേടിയ അറിവിനെ എന്ത് ചെയ്യുന്നു, പ്രയോഗത്തിൽ കൊണ്ടുവരുന്നു. ഭഗവത് സാക്ഷാത്കാരത്തിന് അദ്ദേഹത്തിന് അസാധ്യമാകുന്നു, അത് പ്രവർത്തിയിൽ കൊണ്ടുവന്ന് എന്നാണ്. അപ്പൊ ഇവിടെ അസൂയയില്ലാത്തതുകൊണ്ട്, കൃഷ്ണനോട് അസൂയയില്ലാത്തത് കൊണ്ടാണ് അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനം അദ്ദേഹം അറിയാൻ യോഗ്യനായത്. അതേപോലെ തന്നെ അഹൈതുകമായ കലർപ്പില്ലാത്ത ഭക്തിയുമുണ്ട് അദ്ദേഹത്തിന്. പിന്നെന്താണ്, അദ്ദേഹം ആരെ അംഗീകരിക്കുന്നു, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ തത്വം പറഞ്ഞു കൊടുക്കാനായിട്ട്, അതീവ രഹസ്യമായിട്ടുള്ള തത്വം പറഞ്ഞു കൊടുക്കാനായിട്ട് തയ്യാറായത്. അപ്പൊ ഇവിടെ സേവനത്തെ കുറിച്ച് അത് അറിഞ്ഞ് പ്രായോഗികമായിട്ടത് നടപ്പിലാക്കണം. അപ്പൊ ഇവിടെ ഏതാണ് ഈ എങ്ങനെ നടപ്പിലാക്കും, ഏത് രീതിക്ക് നടപ്പിലാക്കും, അത് നമുക്ക് ഏറ്റവും എളുപ്പം ഭക്തിയിൽ വരുമ്പോൾ നമ്മൾ 9 തരം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യും. അപ്പൊ അത് അധ്യായം 5 ഭാഗവതത്തില് അധ്യായം 5 പ്രഹ്ലാദ മഹാരാജാവ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ അദ്ദേഹത്തിന് അസുര രാജാവാണ്, രാജാവിന്റെ മകനാണ്, ഹിരണ്യകശിപുവിന്റെ മകനായത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്ന പഠിപ്പിക്കുന്നതെല്ലാം ആരായിരിക്കും, അസുര ഋഷിമാരാണ് അല്ലെ, ഗുരുക്കന്മാരാണ്. അപ്പൊ ഇദ്ദേഹത്തെ പഠിപ്പിക്കാനും അതേപോലെ ആളിന് 2 പേരെ വിടുകയുണ്ടായി. ശുക്രാചാര്യന്റെ 2 മക്കളെയാണ് അതിനെ ഏൽപ്പിച്ചത്. അവരുടെ അസുരന്മാരുടെ ഗുരുവാണ് ശുക്രാചാര്യൻ. അപ്പൊ അദ്ദേഹത്തിന്റെ 2 മക്കളെ ഏൽപ്പിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം എന്താണ്, പ്രഹ്ലാദ രാജകുമാരൻ എന്താ ചെയ്യുന്നത്, ക്ലാസ്സിലിരുന്നെല്ലാം പൊളിറ്റിക്സും എക്കണോമിക്സും അഡ്മിനിസ്ട്രേഷനും എല്ലാം കേൾക്കും. പക്ഷെ എന്താണ്, മനസ്സെപ്പോഴും ഭഗവാനിലായിരിക്കും. ഒരു ഇന്റർവെൽ വരുമ്പോ കുമാരന്മാരെ എല്ലാം വിളിച്ചിരുത്തി ഭഗവാനെ കുറിച്ച് എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോ അവര് എന്താ പറയുന്നത്, ഇതാണ് ഏറ്റവും പറ്റിയ, നമുക്ക് ഒരു ജന്മം കിട്ടിയിരിക്കുകയാണ്, മനുഷ്യ ജന്മം കിട്ടിയിരിക്കുന്നു, അപ്പൊ എല്ലാവരും വിഷ്ണുവിനെ ആരാധിക്കണം എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അല്ല, അതിന്റെ ഫലമായിട്ടാണ് ഹിരണ്യകശിപു മടിയിലിരുത്തി ചോദിക്കുന്ന, എന്താ പഠിച്ചത് മോനെ എന്ന് ചോദിക്കുമ്പോഴാണ് വിഷ്ണുവിനെ പ്രകീർത്തിക്കുന്നുള്ള കാര്യങ്ങൾ പറയുന്നതും. പിന്നെ അദ്ദേഹം പ്രഹ്ലാദ രാജകുമാരനെ കൊല്ലാനായിട്ട് വീണ്ടും അസുരകുമാരന്മാരുടെ അടുത്ത് വിടും പഠിപ്പിക്കാനായിട്ട്. തിരിച്ചു വരുമ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി. അങ്ങനെയാണ് ഇനി ഇവനെ വച്ചിരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് കൊല്ലാനായിട്ട് പല പല വഴികൾ നോക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ അനന്യ ഭക്തി കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, കൊല്ലപ്പെടുന്നില്ല അല്ലെ. അദ്ദേഹത്തിന് കൊല്ലാൻ ശ്രമിച്ച ഹോളിക വരെ തീ കൊണ്ട് അഗ്നിക്കിരയായി. പക്ഷെ ഇവിടെ പ്രഹ്ലാദ രാജകുമാരൻ എല്ലായിടത്തും ചിരിച്ചുകൊണ്ടാണ് പുറത്തു വരുന്നത്. കാരണം എന്താ, അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭഗവാനെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പൊ കുറച്ച് ഉദാഹരണങ്ങൾ, ഈ നവയുധ സേവനം എല്ലാം ചെയ്ത ആരാണ്, അംബരീഷ് മഹാരാജാവ്. അല്ലാതെ ഓരോന്നിനും ഏറ്റവും പ്രധാനമായിട്ട് കൂടുതൽ നന്നായിട്ട് ചെയ്ത ശ്രേഷ്ഠരെ കുറിച്ച് ഇവിടെ പറയുന്നു. ശ്രവണം പരീക്ഷിത്ത് മഹാരാജാവ്, കീർത്തന ശുഭദേവൻ, സ്മരണം പ്രഹ്ലാദൻ, പാദ സേവനം ലക്ഷ്മി ദേവി, അർച്ചനം പൃഥു മഹാരാജാവ്. ഇതെല്ലാം ഭാഗവതത്തിലെ ഓരോ കാണ്ഡങ്ങളിലാണ് വരുന്നത്. ഭാഗവതം മുഴുവൻ ശ്രവണവും കീർത്തനവും തന്നെയാണ്. പിന്നെ പ്രഹ്ലാദ രാജകുമാരനെ കുറിച്ചും ഇതിൽ വരുന്നുണ്ട്. ഇതാണ് കാണ്ഡം, ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. പിന്നെ പൃഥു മഹാരാജാവിന്റെ ആണെങ്കിൽ 4ാമത്തെ കാണ്ഡത്തിലാണ്, 19ഉം 20ഉം അധ്യായങ്ങളാണ് അതിൽ വരുന്നത്. പിന്നെ വന്ദനം, അക്രൂരൻ ഇവിടെ വരുന്നു, ബലരാമനെ ശ്രീകൃഷ്ണനെ മധുരയിലേക്ക് ക്ഷണിക്കാനായിട്ട് വരുന്നു. കംസവധത്തിന് മുമ്പ് അല്ലെ, മത്സരത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചു കൊണ്ടുപോകുന്നു. വന്ദനം, അങ്ങനെ അക്രൂരൻ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അവിടെ ഭഗവാന്റെ കാൽപാദം സ്പർശിച്ചിടമെല്ലാം അവിടെ എല്ലാം അദ്ദേഹം കിടന്ന് ഉരുണ്ടു എന്നാണ് പറയുന്നത്. ദാസ്യം, ഹനുമാൻ, ഇതെല്ലാം ഭാഗവതത്തിൽ വരുന്നുണ്ട്. ഹനുമാന്റേത് രാമായണത്തില്.
സാഖ്യം അർജുനൻ, അതും ഭാഗവതത്തിലാണ് വരുന്നത്. പിന്നെ ഏതാണ് ആത്മനിവേദനം, ബലി മഹാരാജാവ്, അതും ഭാഗവതത്തിൽ വാമനാവതാരത്തിൽ അതിനെക്കുറിച്ച് പറയുന്നു. അപ്പൊ ഇതിനെല്ലാം പ്രധാനപ്പെട്ട ഉദാഹരണം ഏറ്റവും ശ്രേഷ്ഠരായ ഇവരെ കുറിച്ചാ പറഞ്ഞത്. അപ്പൊ ഒരുവനെ കൃഷ്ണാവബോധത്തിന്റെ ഔന്നത്യത്തിൽ എത്തിക്കുന്നതാണ് ഈ ഭക്തിയുത സേവനം. കൃഷ്ണൻ തന്നെ അർജുനനെ സേവനത്തിൽ ഉന്നത തലത്തിലെത്താൻ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ അറിവ് പകർന്നു നൽകുന്നത്. അപ്പൊ നമുക്ക് പകർന്നു നൽകുന്ന എന്താണ്? നമ്മളും ഭക്തിയുത സേവനത്തിലെത്തി ആത്മീയ തലത്തിലെത്താനായിട്ടാണ്. ഇപ്പൊ മാലിന്യങ്ങളിൽ നിന്നും എല്ലാം ഹൃദയത്തെ മോചിപ്പിക്കാനായിട്ട്, മാലിന്യ വിമുക്തമാക്കാനായിട്ടാണ് ഈ ഭക്തിയുത സേവനം പറയുന്നത്. പിന്നെ ഇതെന്താണെന്ന് പറഞ്ഞ് പരമരഹസ്യമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. ഇതിനും 8 പ്രത്യേകതകൾ പറയുന്നുണ്ട്. ആ ശ്ലോകത്തിൽ തന്നെ വരുന്നുണ്ട്. ഇത് രാജ്യവിദ്യയാണ്, എല്ലാ തത്വങ്ങളുടെയും ആകത്തുകയാണ്. പല പല കപിലൻ, യാജ്ഞവൽക്യൻ, വ്യാസദേവൻ, ഗൗതമൻ, കനാദരൻ അങ്ങനെയുള്ളവരുടെ എല്ലാം തത്വങ്ങളുടെ ആകത്തുകയാണിത്. രാജ്യഗുഹ്യം, ഏറ്റവും ഗുഹ്യമായിട്ടുള്ള അറിവാണ്, മോസ്റ്റ് കോൺഫിഡൻഷ്യൽ എന്ന് പറഞ്ഞ് എല്ലാ രഹസ്യങ്ങളുടെയും രാജാവാണ്. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസവും എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു ഭക്തനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഏതാണ് ശാശ്വത പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ സോൾ എന്ന് പറയുന്ന ആത്മാവ് എന്ന് പറയുന്നത് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും, പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതാണ് ഏറ്റവും പ്രധാനം. ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നു. പവിത്രമിതം, ഏറ്റവും പവിത്രമായത്, മാലിന്യങ്ങളിൽ നിന്ന് പരിശുദ്ധമാക്കപ്പെട്ടത്. അവിടെ ത്രിഗുണ സ്വാധീനം ഉണ്ടായിരിക്കത്തില്ല. ഏറ്റവും ഉത്തമമാണ്, അജ്ഞത മാറ്റി അതീന്ദ്രിയ തലത്തിൽ എത്തിക്കാനായിട്ട് സഹായിക്കുന്നതാണ് ഈ രഹസ്യം എന്ന് പറയുന്നത്. പ്രത്യക്ഷാവഗമം, നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നു. ഹരേ കൃഷ്ണ മന്ത്ര ജപം കൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴും അതിന് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ല. ഫലങ്ങൾ നേരിട്ട് തന്നെ കിട്ടാം എന്നാണ്. കാരണം എന്താണ്? നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ പടിപടിയായിട്ട് ആധ്യാത്മിക തലത്തിലേക്ക് ഉയർന്നു പോകും. ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. അതായത് ഉയർന്ന ആചാര്യന്മാർ, നാരദമുനി, അതേപോലെയുള്ള ആചാര്യന്മാരെല്ലാം പ്രഹ്ലാദനും ധ്രുവനും കയാതുവിനും ഒക്കെ ഉപദേശം കൊടുത്തവരാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള അവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുകയും അതനുസരിച്ച് നമുക്ക് ജീവിക്കുകയും ചെയ്താല് പരിപൂർണത നേടാനായിട്ട് സാധിക്കും. സുസുഖം, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. ഇന്ദ്രിയങ്ങളെ എന്ത് ചെയ്യേണ്ട? നമ്മൾ നിയന്ത്രിക്കേണ്ട. പകരം അതെല്ലാം ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് സന്തോഷത്തോടെ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. സനത്കുമാരൻ, കുമാരന്മാർ തുളസി ഗന്ധം നുകർന്നാണ് ഭഗവാന്റെ ഭക്തനായത്. അവര് അവ്യക്തവാദികളായിരുന്നു. ഭഗവാന്റെ ഭക്തനായത് തുളസീദളം വിഷ്ണു ലോകത്ത് പോയപ്പോൾ തുളസീദളം അതിന്റെ മണം ആസ്വദിച്ചായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഒരു തരത്തിലുള്ള സാമൂഹ്യ, സാമ്പത്തിക ഒക്കെയുള്ള മാലിന്യങ്ങളൊന്നും നമ്മളെ പിടിപെടത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് അവ്യയമാണ്, ശാശ്വതമായിട്ട് നിലനിൽക്കുന്നതാണ്. 8 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഇവിടെ പ്രഭുപാദർ ചോദിക്കുന്ന, ഭക്തി എന്ന് പറയുന്നത് ഇത്രയും മഹത്തരമാണെങ്കിൽ പിന്നെ എന്തിന് നമ്മൾ ഈ ദുഃഖാലയത്തില് സംസാര ലൗകിക ലോകത്ത് നിൽക്കുന്നത് എന്നാണ് അവിടെ ചോദിക്കുന്നത്. ഇവിടെ നിൽക്കണോ എന്നാണ് പ്രഭുപാദർ ചോദിക്കുന്നത്. അപ്പം 13ാമത്തെ ശ്ലോകത്തില് അസൂയക്കാർക്കും അവിശ്വാസികൾക്കും ഭക്തി ഉണ്ടാവില്ല. കൃഷ്ണനെ പ്രാപിക്കാനുള്ള ലക്ഷ്യം എന്ത് ചെയ്യുന്നു? നഷ്ടപ്പെടും, ജനന മരണ ചക്രത്തിൽ ഉഴലുന്നു എന്നാണ്. ഇവിടെ ഭജഗോവിന്ദത്തില് ആദിശങ്കരൻ പറയുന്നത് പോലെ പുനരഭിജനനം, പുനരഭിമരണം, പുനരഭിജനനി, ജഠവീശയനം. അപ്പൊ ഇങ്ങനെ എന്താണ്? ജനിച്ചും മരിച്ചും ഇങ്ങനെ നമുക്ക് കഴിയേണ്ടി വരും. ഒരിക്കലും നമുക്ക് മുക്തി ലഭിക്കുന്നില്ല. ചൈതന്യ ചരിതാമൃതത്തിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുന്നു, ഭഗവാനെ നേരിട്ട് സേവിച്ചത് കൊണ്ട് മാത്രം ഒരാൾക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും. ഇത് ഇവിടെ പറയുന്നു, ഉപമയും കൊടുത്തിട്ടുണ്ട്. വൃക്ഷത്തിന്റെ വേരുകളിൽ നേരിട്ട് വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. അതിന്റെ കൊമ്പുകളിലും ശിഖരങ്ങളിലും അതേപോലെ തന്നെ ശിഖരങ്ങളിലും ഇലകളിലും വെള്ളം ഒഴിച്ചാൽ അതുകൊണ്ട് ഒരു ഗുണവും കിട്ടുന്നില്ല. അപ്പം മൂട്ടിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. അതേപോലെയാണ് ഭഗവാന് കൃഷ്ണാവബോധത്താൽ സേവിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. 4ാമത്തെ ശ്ലോകം മുതൽ 10ാമത്തെ ശ്ലോകം വരെ
ഐശ്വര്യജ്ഞാനത്തെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ കൃഷ്ണൻ തന്റെ അചിന്ത്യഭേദ അഭേദ തത്വത്തെ കുറിച്ച് പറയുന്നു. ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ബന്ധം വിശദീകരിക്കുകയാണ് ഇവിടെ അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇതേക്കുറിച്ചുള്ള ഐശ്വര്യജ്ഞാനം ഭക്തരിൽ അദ്ദേഹത്തോടുള്ള ഭക്തി വളരെയധികം ആരാധനയും വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അദ്ദേഹം തന്റെ ശക്തിയാൽ എന്താണ് പ്രപഞ്ചത്തെയും മറ്റു എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്നു. ആ കാര്യം ഇവിടെ നിലനിർത്തുന്ന, പ്രൊട്ടക്ട് ചെയ്യുന്ന, അല്ലെ, സസ്റ്റെയിൻ ചെയ്യിപ്പിക്കുന്ന കാര്യമാണ് സൃഷ്ടി സ്ഥിതി സംഹാരം. അതിൽ ആ സ്ഥിതിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. പ്രഭു വായിച്ചോളൂ. പ്രഭു വായിക്കോ. പ്രഭു. ഹരേ കൃഷ്ണ. മയാ തദം സർവം ജഗദവ്യക്തമൂർത്തിനാ മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം തേഷവസ്ഥിതഃ. അടുത്തതോടെ വായിച്ചോളൂ പ്രഭു. എന്തോ? അടുത്തതോടെ വായിച്ചോളൂ. ന ച മത്സ്ഥാനി ഭൂതാനി പശ്യ മേ യോഗമൈശ്വര്യം ഭൂതഭൃന്ന ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. അപ്പൊ ഇവിടെ സ്ഥിതിയെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. എല്ലാ ജീവസത്തകളും എന്നിലുണ്ട്. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി എന്താണ് എന്നെ അതെനിക്ക് കാണാൻ പറ്റുന്നില്ല ഇത് വായിക്കാന്. അപ്പൊ ഇതാണ് എല്ലാത്തിൻ്റെയും പരിപാലകൻ ഞാനാണ്. സർവവ്യാപിയുമാണെങ്കിലും ഞാൻ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ ജീവസത്തകളും എന്നിലുണ്ട്, എന്നാൽ ഞാൻ അവയിലില്ല. അതാണ് ഇവിടെ പറയുന്നത്. അതായത് എന്താണ്, അവ്യക്ത രൂപത്തിൽ കാണാൻ കഴിയാത്ത, നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ പറ്റാത്ത തരത്തിൽ അവ്യക്ത രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം നഗ്ന ദൃഷ്ടികൾക്ക് ഗോചരമല്ല, ദിവ്യ ദൃഷ്ടിയിൽ അദ്ദേഹത്തെ കാണാനായിട്ട് സാധിക്കൂ എന്നാണ്. പക്ഷെ അദ്ദേഹം എന്താണ്, ശക്തിയായിട്ട് എല്ലായിടത്തും പ്രവർത്തിക്കും. പ്രപഞ്ചം സൃഷ്ടിച്ചതും ജീവജാലങ്ങളുടെ ഉള്ളിൽ പരമാത്മാവായിട്ടും എല്ലാം അദ്ദേഹം കുടികൊള്ളുന്നു. എന്നാൽ ഭക്തിയുടെ സേവനത്താൽ അതീന്ദ്രിയ തലത്തിലെത്തിയവർക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും. അതൊരു ഉദാഹരണമാണ് യശോദ മാതാവ്. അപ്പൊ നമുക്ക് കഥ അറിയാം, അല്ലെ? വാ തുറന്ന് കാണിക്കാൻ, മണ്ണ് തിന്നോന്ന് നോക്കാനായിട്ട് വാ തുറന്ന് കാണിക്കാൻ പറയുമ്പോ എന്ത് ചെയ്യുന്നു? ബ്രഹ്മാണ്ടങ്ങൾ മൊത്തം കാണുന്നു, അല്ലെ? യശോദ മാതാവിനെയും ശ്രീകൃഷ്ണനെയും, അല്ലെ, ഉണ്ണികൃഷ്ണനെയും ഉൾപ്പെടെ എല്ലാവരെയും കാണാനായിട്ട് യശോദ മാതാവിന് കഴിഞ്ഞു. പക്ഷെ ഉടനത്തേക്കും മറവിയും കൊടുക്കും. അപ്പൊ ഇത് കണ്ട് എന്താണ്, ഒരു മാതാവിന്റെ സ്ഥാനത്ത് നിന്നുള്ള ഒരു സ്നേഹമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, അല്ലെ? മാതൃസ്നേഹം, മാതൃഭാവമാണ്. അപ്പൊ ദൈവമാണെന്ന് അറിഞ്ഞാല് പിന്നെ ആ സ്നേഹം കാണത്തില്ല. അതുകൊണ്ട് ഉടനെ തന്നെ മറവി തരുന്നതും ജ്ഞാനം തരുന്നതും ഓർമ്മ തരുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണെന്നാണ്. അപ്പൊ ഇവിടെ മറവി അതുകൊണ്ട് കൊടുത്തു എന്നാണ്. അപ്പൊ ഇവിടെ ഉപമ പറഞ്ഞിരിക്കുന്ന പ്രഭുപാദർ, സർവപ്രപഞ്ചവും സൂര്യപ്രകാശത്തിനെ ആശ്രയിച്ചിരിക്കുന്ന പോലെ എല്ലാ സൃഷ്ടിയും ഭഗവാന്റെ ശക്തിയാലാണ് നിലനിൽക്കുന്നത്. സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ പറ്റും, അല്ലെ? സൂര്യപ്രകാശം വല്ലപ്പോഴും കിട്ടുന്ന സ്ഥലങ്ങളും ഉണ്ട്. എന്നാലും ഒരു നോർമൽ ആയിട്ടുള്ള പ്രവർത്തനത്തിന് എന്താവശ്യമാണ്? സൂര്യപ്രകാശം ആവശ്യമാണ്, അല്ലെ? നമുക്കതൊക്കെയാണ് ശീലമായിട്ടുള്ളത്. അപ്പോൾ സൂര്യപ്രകാശമാണ് എല്ലാ ജീവജാലങ്ങളെയും അതിനെ ശരിയായിട്ട് പരിപോഷിപ്പിക്കാനായിട്ട് നിർത്തുന്നത്. അതേപോലെയാണ് ഇവിടെ ഭഗവാനും എല്ലാ സൃഷ്ടികളെയും നിലനിർത്തുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിന് വേറെ ഉദാഹരണം പറയുന്നുണ്ട്. രാജഭരണം നിലനിന്നിരുന്നപ്പോ രാജാവ്, അല്ലെങ്കിൽ ഇപ്പൊ എന്താണ് നമ്മുടെ ഗവൺമെന്റ്, അതെന്ത് ചെയ്യുന്നു? ഗവൺമെന്റാണ് ഭരണത്തിന്റെ തലവൻ. അത് നിയമങ്ങളൊക്കെ ഉണ്ടാക്കും, എല്ലാത്തിനെയും നിയന്ത്രിക്കും. പക്ഷെ അതൊന്നും രാജാവിന് ബാധകമല്ല എന്നാണ്. നമ്മളിവിടെ കാണുമ്പോഴും അത് തന്നെയാണല്ലോ. നമുക്ക് നിയമങ്ങൾ ബാധിക്കുന്നുണ്ട്, ഭരണകർത്താക്കൾക്ക് നിയമം ബാധിക്കുന്നില്ല എന്ന തരത്തിലാണ് ഇപ്പൊ നമ്മുടെ പോക്കും, അല്ലെ? ഇത് രാജഭരണത്തില് രാജാവ് ഏതാണ്? ഋഷി, അല്ലെ? രാജർഷിമാരായിരുന്നു, അല്ലെ? അപ്പൊ അവർ എന്താണ്? ഋഷി തുല്യരായിരുന്നു. അതുകൊണ്ട് ഇതൊന്നും അവരെ ബാധിക്കേണ്ട കാര്യവുമില്ല എന്നാണ്. അതേപോലെ തന്നെ ഭഗവാന്റെ നമ്മുടെ ഓരോ നേട്ടവും ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ എന്തൊക്കെ നേടി, ഉയർന്ന വിദ്യാഭ്യാസം, ഉയർന്ന ഉദ്യോഗങ്ങള്, ധാരാളം നമ്മൾ സമ്പാദിച്ചു എന്നൊക്കെ, അല്ലെ? പക്ഷെ ഇതൊന്നും നമ്മുടെ നേട്ടമല്ല, ഭഗവാന്റെ ശക്തിയുടെ ഭാഗമായിട്ട്, ശക്തിയുടെ ഒരു പ്രതിഫലനം മാത്രമാണ് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മുടെ കർമ്മഫലവും കൊണ്ടാണ് ഇത് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പൊ ഭഗവാന്റെ ശക്തി ഉള്ളത് കൊണ്ടാണ് നമുക്ക് എല്ലാ നേട്ടങ്ങളും
ഉണ്ടാകുന്നത് എന്നാണ്. ഭഗവാൻ ഒന്ന് കണ്ണടച്ചാൽ ഇതെല്ലാം ദാ എന്ന് പറയുന്ന അങ്ങ് പോകാം. അതാണ്. പിന്നെ എന്താണ് പറയുന്നത്? ഇവിടെ യോഗ ഈശ്വര്യത്തെ കുറിച്ച് പറയുന്നുണ്ട്, മിസ്റ്റിക് പവറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഭഗവാന് മിസ്റ്റിക് പവർ ഉണ്ട് എന്നാണ് പറയുന്നത്. എല്ലാ സൃഷ്ടിയും ഭഗവാന്റേതാണ്. എങ്കിലും അദ്ദേഹം നേരിട്ട് പ്രകൃതിയുടെ നിലനിൽപ്പിന് ഇടപെടുന്നില്ല. അതാണ് അദ്ദേഹത്തിന്റെ യോഗ ഈശ്വര്യം കൊണ്ടാണ് എല്ലാ സൃഷ്ടിയും നടത്തുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മിസ്റ്റിക് പവർ കൊണ്ട് എല്ലാം സൃഷ്ടിക്കുന്നു. പക്ഷെ അതിൽ അദ്ദേഹം അതില് പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ നിലനിൽപ്പിന് അദ്ദേഹം നേരിട്ടൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ അവ്യക്തമായ ശക്തികൾ, അതാണ് യോഗൈശ്വര്യം, അവ്യക്തമായ ശക്തികൾ പ്രപഞ്ചത്തെ നിലനിർത്തുന്നു. ഇത് ഒരുപാട് തത്വങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചതൊക്കെ കേട്ട് പിന്നെ ബുക്കും വായിച്ച് മനസ്സിലാക്കാനേ പറ്റുള്ളൂ. അപ്പൊ എന്താണ്, അദ്ദേഹത്തിന്റെ യോഗ ഈശ്വര്യം കൊണ്ടാണ് എല്ലാ സൃഷ്ടികളെല്ലാം നിലനിർത്തുന്നത് എന്ന് പറയാം. അതിന് ഉദാഹരണം പറയുന്നു. എന്താണ്, ഈ ഗ്രഹങ്ങളെല്ലാം ഈ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഒഴുകി നടക്കുന്നു. പക്ഷെ എന്താണ്, സ്പേസ് സൃഷ്ടിച്ചത്, അന്തരീക്ഷം സൃഷ്ടിച്ചത് അദ്ദേഹമാണ്. എന്നാൽ അദ്ദേഹം ആ അന്തരീക്ഷത്തിലില്ല. അതിന് വേറൊരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ വീട് വയ്ക്കുന്നു അല്ലെ, വീട് ഏതാണ്, നമ്മൾ വയ്ക്കുന്നു എന്ന് വെച്ചിട്ട് നമ്മൾ വീടല്ല അല്ലെ. അതേപോലെ തന്നെ ഏതാണ്, നമ്മൾ വീട്ടില് താമസിക്കുന്നു, നമ്മൾ താമസിക്കുന്നു, ഭഗവാൻ ഇവിടെ താമസിക്കുന്നില്ല, ഭഗവാന്റെ ശക്തികൾ ഇവിടെ ഉണ്ട് അല്ലെ. അതേപോലെ തന്നെ നമ്മൾ വിചാരിക്കും നമ്മുടെ കഴിവ് കൊണ്ടാണ് വീടുണ്ടാക്കിയതെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ്, നമുക്ക് ആ കഴിവ് തന്നത് ഭഗവാന്റെ ഒരു ശക്തി കൊണ്ടാണ് നമുക്ക് ഓരോന്ന് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വീട് വയ്ക്കുന്നതും ഉദ്യോഗങ്ങൾ ശരിയായിട്ട് ചെയ്യുന്നതും നമ്മുടെ ഗാർഹസ്ഥ്യ ജീവിതം നേരെ കൊണ്ടുപോകുന്നതും കുട്ടികൾ പഠിക്കുന്നതും നമ്മൾ പഠിക്കുന്നതും എല്ലാം എന്താണ്, ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. അപ്പൊ അദ്ദേഹം എല്ലാം ചെയ്തു തരും. പക്ഷെ അദ്ദേഹം അതിലൊന്നും നിലനിൽക്കുന്നില്ല, അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നില്ല എന്നാണ്. എല്ലാ ചരാചരങ്ങളുടെയും നിലനിൽപ്പും പ്രവർത്തനങ്ങളും കൃഷ്ണന്റെ ഇച്ഛ അനുസരിച്ചായിരിക്കും പക്ഷെ നടക്കുക എന്നാണ്. കാരണം എന്താണ്, അദ്ദേഹം പിതാവും നമ്മൾ മക്കളുമാണ്. അതുകൊണ്ട് എന്താണ്, അദ്ദേഹത്തിന്റെ ഇച്ഛ അനുസരിച്ച് നമ്മൾ തിരിച്ചങ്ങോട്ട് പോകണം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം വിചാരിക്കും നമ്മളുടെ പ്രവർത്തനങ്ങളൊക്കെ ഇന്ന രീതിക്ക് ആയിരിക്കണം എന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ട്. അപ്പോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവർത്തനം നടക്കുക. അദ്ദേഹം വിചാരിക്കുമ്പോൾ പ്രപഞ്ചത്തിന് എന്ത് ചെയ്യുന്നു, ഇല്ലാതാക്കുന്നു. വേണമെന്ന് വിചാരിക്കുമ്പോൾ അദ്ദേഹം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ആറാമത്തത് വായിച്ച പ്രഭു, ആറാമത്തെ ശ്ലോകം വായിച്ചായിരുന്നു? ഇല്ല, വായിച്ചില്ല. വായിച്ചോളൂ. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മത്സ്ഥാനിത്യം ഉപധാരയാം. ഹരേ കൃഷ്ണ. ഇവിടെ വേറെ ഒരു ഉദാഹരണമാണ് ഈ പറയുന്നത്. കാറ്റിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാറ്റ് ആകാശത്താണ് നിൽക്കുന്നത്. പക്ഷെ എന്തെയ്യുന്നു, അത് ആകാശത്ത് നിന്ന് എല്ലായിടത്തും ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കും അല്ലെ, മൂവ് ചെയ്തുകൊണ്ടിരിക്കും. കാറ്റിന്റെ ചലനം പക്ഷെ ആകാശത്തെ ബാധിക്കുന്നില്ല. ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് എല്ലായിടത്തും ചലിക്കുന്നു. പക്ഷെ കാറ്റ് എങ്ങോട്ട് ചലിച്ചാലും അത് ആരെ ബാധിക്കത്തില്ല, ആകാശത്തിനെ ബാധിക്കത്തില്ല. അതേപോലെയാണ് ഭഗവാൻ എന്നാണ്. ഇവിടെ പ്രകൃതിയിൽ എന്ത് സംഭവിച്ചാലും ഭഗവാനെ അത് ബാധിക്കത്തില്ല. പക്ഷെ എല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്നാണ്. എല്ലാം ഭഗവാനില് സ്ഥിതി ചെയ്യുന്നു. ഭഗവാന്റെ ശക്തികളാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഇതിന് ഒരു ഉദാഹരണം കഠോപനിഷത്തിലുണ്ട്. അപ്പൊ ഏതാണ്, യക്ഷന്റെ രൂപത്തിൽ ഒരു തിളങ്ങുന്ന ഒരു വസ്തു കണ്ടു. അപ്പൊ ഒരു രൂപം കണ്ടു. അപ്പൊ ഏതാണ്, ദേവന്മാരെല്ലാം വന്ന് നോക്കി, ഇത് ആരടാ എന്നുള്ള മട്ടിൽ വന്ന് നോക്കി. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞില്ല, ആ രൂപം പറഞ്ഞില്ല, യക്ഷന്റെ രൂപത്തിലുള്ള. അപ്പൊ പറഞ്ഞില്ല എന്താണെന്ന്. അപ്പൊ നീ എന്താണ് ഞങ്ങൾ ചോദിച്ചപ്പോ നമ്മൾ ദേവന്മാരാണ്, അതിശക്തരാണ്, എന്തുകൊണ്ടാ മറുപടി പറയാത്തത് എന്നിങ്ങനെ എന്താണ് വാക്ക് തർക്കമായ അവസാനം എന്താണ്, എന്നാ നമുക്ക് ബലപരീക്ഷണം നടത്താം എന്ന് വിചാരിച്ചിട്ട് അപ്പൊ യക്ഷൻ പറഞ്ഞ ശരി. അപ്പൊ യക്ഷൻ പറഞ്ഞു, നിങ്ങൾ ഈ ഒരു പുൽക്കൊടിയ നിങ്ങൾ കത്തിക്കുകയോ ചലിപ്പിക്കുകയോ എന്തെങ്കിലും ചലിപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ ആദ്യം എന്താണ്, വായു വന്നിട്ട് എന്ത് ചെയ്തു, കാറ്റ് രൂപത്തിൽ വന്നിട്ട് അതിനെ ചലിപ്പിക്കാൻ നോക്കി. അപ്പൊ അത് ചലിക്കുന്നില്ല, വെറും ഒരു തൃണമാണ്. അതിന്
പുൽക്കൊടി അതിനെ ചലിപ്പിക്കാനായിട്ട് അതിശക്തമായ കാറ്റിന് പോലും പറ്റിയില്ല, കൊടുങ്കാറ്റായിട്ട് വന്നിട്ട്. അത് കഴിഞ്ഞപ്പോ അഗ്നി വിചാരിച്ചു, എനിക്കല്ലേ കൂടെ എല്ലാം കത്തിച്ച് നശിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റും, ഞാൻ ശ്രമിക്കട്ടെ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാന്നുള്ള മട്ടില് ചെയ്തു. അഗ്നി കത്തിക്കാൻ നോക്കി, അവിടെ എന്ത് ചെയ്തു? പുൽക്കൊടി കത്തിയില്ല. അടുത്ത ഇന്ദ്രൻ, ദേവന്മാരുടെ എല്ലാം അധിപൻ. അപ്പൊ എന്താണ് ഇന്ദ്രൻ? എന്താണ്? അഹങ്കാരിയും കൂടെയാണല്ലോ. അപ്പൊ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം എന്നുള്ള മട്ടില്. അപ്പോഴെന്താണ്, ഇന്ദ്രൻ എത്ര വജ്രായുധമൊക്കെ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ എന്താണ്, അപ്പൊ അവർക്ക് മനസ്സിലായി ഇതെന്തോ വലിയ ഒരു ശക്തിയാണ്. അങ്ങനെ തൊഴുകൈയോടെ അപേക്ഷിച്ചപ്പോഴാണ്, നിങ്ങളുടെ അഹങ്കാരം കൊണ്ടാണ് നിങ്ങൾ ആസുരന്മാരോട് തോൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ്, അഹങ്കാരം ഇച്ചിരി കൂടുതലാണ് എന്നുള്ളത് സ്ഥാപിക്കാനാണ് ഇത് കാണിച്ചത്. പിന്നെ എന്താണ്, അവർക്ക് അവരുടേതായിട്ടുള്ള ശക്തിയില്ല, എല്ലാം ഏതാണ്, എന്റെ ശക്തിയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തിയാണ്, പരമോന്നതന്റെ ശക്തിയാണ്. ദേവന്മാരെല്ലാം പരമോന്നതന്റെ ഏതാണ് പിന്നെ ഏതാണ് അവതാരങ്ങളാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ അനുവദിച്ചാല് ആർക്കാണെങ്കിലും ശക്തി ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഒരു പുൽക്കൊടി അനങ്ങണമെങ്കിൽ പോലും എന്ത് വേണം, ഭഗവാൻ വിചാരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അതേപോലെ ഉദാഹരണങ്ങൾ ധാരാളം തൈതരീയോപനിഷത്തിലെ ബ്രഹ്മസംഹിത 5.52 ഒക്കെ പറയുന്നുണ്ട്. ബൃഹദാരണ്യോപനിഷത്തിലും ഒക്കെ പറയുന്നുണ്ട്. ചന്ദ്രനും സൂര്യനും എല്ലാം ചലിക്കുന്നത് ആരുടെയാണ്? ഈ പരമദിവ്യോത്തമ പുരുഷന്റെ ശക്തിയിലാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ചാണ്, അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിച്ചാണ് ഇതൊക്കെ ചലിക്കുന്നത് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. അംബിക മാതാജി 7-8 വായിച്ചോളാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനസ്താനി കൽപാദൗ വിസൃജാമ്യഹം പ്രകൃതിം ത്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃത്സ്നം അവശം പ്രകൃതേർവശാത്. ഹരേ കൃഷ്ണ. കൃഷ്ണ, അപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തില് എന്താണ് പഠിച്ചത്? നിലനിർത്തുന്നതിനെ കുറിച്ചാണ് അല്ലെ, സ്ഥിതിയെ കുറിച്ചാണ്. അപ്പൊ ഇതില് സൃഷ്ടി സംഹാരത്തെ കുറിച്ചാണ് ഈ ശ്ലോകങ്ങളിൽ പറയുന്നത്. സൃഷ്ടി സംഹാരം, സൃഷ്ടിയും സംഹാരത്തിനെയും കുറിച്ച്. അപ്പൊ വിഷ്ണുവാണ് സൃഷ്ടി സംഹാരം അല്ലെ. നമ്മളത് ബ്രഹ്മാവും ശിവനും ഉണ്ടെന്ന് പറയുന്നെങ്കിലും അവർക്ക് ശക്തി കൊടുത്തിരിക്കുന്നത് ആരാണ്? വിഷ്ണു ഭഗവാനാണ്. അപ്പൊ അതെങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ് ഇത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞും ഓരോ കൽപ്പത്തിലും എന്ത് ചെയ്യും, കൽപ്പം അവസാനിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, ഭാഗികമായിട്ട് എല്ലാം ഭഗവാനിൽ ലയിക്കുന്നു. രാത്രി കഴിഞ്ഞ്, ബ്രഹ്മാവിന്റെ രാത്രി കഴിഞ്ഞ് പകലാകുമ്പോൾ വീണ്ടും അവ പ്രത്യക്ഷപ്പെടുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. കൽപ്പ അവസാനം എന്നത് ബ്രഹ്മാവിന്റെ മൃത്യുവിന്, അത് 100 വർഷം കഴിയുമ്പോൾ മഹാകൽപ്പം വരും. അത് എത്രയാണെന്നൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പഠിച്ചിട്ടുണ്ട് അല്ലെ. കലിയുഗം, കലിയുഗം ഇൻറ്റു 2 ദ്വാപരയുഗം, കലിയുഗം ഇൻറ്റു 3 ത്രേതായുഗം, കലിയുഗം ഇൻറ്റു 4 എന്താണ് സത്യയുഗം. പിന്നെ അത് കഴിഞ്ഞ് ഇത് 4ഉം കൂടെ കൂട്ടി പിന്നെ ഒരു 1000 വർഷം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് അപ്പോഴാണ് ഒരു പകലാകുന്നത്. അതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ബ്രഹ്മാവിന്റെ രാത്രിയും പകലും ഒരു ദിവസം പൂർണ്ണമാകും. അതിനെ എത്രയുണ്ടെന്നു 360 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു വർഷമാകുന്നത്. അതിനെ പിന്നെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു ആയുസ് ആകുന്നത്. അങ്ങനെ 311.04 ട്രില്യൺ ഇയേഴ്സ് ആണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് ജീവിതകാലം. അതിന്റെ ഓരോ പകലും എന്താണ് ഇവിടെ കണക്ക് പറയുന്നുണ്ട്, 432 432 കോടി സംവത്സരങ്ങൾ ഉൾക്കൊണ്ടതത്ര. 100 വത്സരങ്ങൾ കഴിഞ്ഞ് മരണമടയുമ്പോൾ പ്രളയം ഉണ്ടാകും. എല്ലാം ഭഗവാനിൽ തന്നെ അല്ലെ, ഭഗവാനിൽ നിന്ന് വന്നു ഭഗവാനിലോട്ട് തിരിച്ചു പോകുന്നു. ഇവിടെ പറയുന്നു ഭഗവാന്റെ അധമശക്തിയുടെ ആവിഷ്കാരമാണ് പ്രപഞ്ചം. ബഹിരംഗ ശക്തിയാണ് ഈ പ്രപഞ്ച സൃഷ്ടി നടത്തുക. 3 ശക്തികളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, പിന്നെ ഏതാണ് തടസ്സ ശക്തി അല്ലെ. സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ തന്നെ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഈ 3 ശക്തികളിൽ അധമശക്തിയാണ് ബഹിരംഗ ശക്തി. അതുകൊണ്ടാണ് പ്രപഞ്ച ആവിഷ്കാരം നടക്കുന്നത്. ആദിപുരുഷനായ പുരുഷാവതാരമായ മഹാവിഷ്ണു, കാരണോദകശായ വിഷ്ണു എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ ശ്വാസനിശ്വാസം കാരണസമുദ്രത്തിൽ ശയിക്കുന്നത് കൊണ്ടാണ് കാരണോദകശായ വിഷ്ണു. കോസൽ ഓഷൻ ഇംഗ്ലീഷിൽ പറയുമ്പോ കോസൽ ഓഷൻ. അപ്പൊ അവിടെ ശയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശ്വാസനിശ്വാസങ്ങളിൽ നിന്ന് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു.
ഒരു ബ്രഹ്മാണ്ടത്തില് അദ്ദേഹം ഗർഭോദകശായി വിഷ്ണു ഗർഭോദക സമുദ്രത്തിൽ ശയിക്കുന്ന അദ്ദേഹം ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിക്കുന്നു, ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നു. ബ്രഹ്മാവ് ഈ 14 ലോകങ്ങളെയും 28 നരകങ്ങളെയും സൃഷ്ടിക്കുന്നു. ക്ഷീരോദകശായി വിഷ്ണു രൂപത്തിലുള്ള വിഷ്ണു എന്ത് ചെയ്യുന്നു? ഓരോ ജീവാത്മാവിലും പരമാത്മാ രൂപത്തില് പ്രവേശിക്കുന്നു അല്ലെ. പിന്നെ ഇവിടെ പറയുന്നുണ്ട്, വിവിധ ജീവാത്മാക്കളുടെ വാസനകൾക്ക് അനുയോജ്യമായാണ് സൃഷ്ടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അതിൽ ഒരു പങ്കില്ല. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിന്റെ ഫലം നമുക്ക് അല്ലെ. വിതയ്ക്കുന്നതേ കൊയ്യൂ എന്ന് നമ്മൾ പറയില്ലേ, അതേപോലെ നമ്മൾ നല്ല വിത്ത് വിതച്ചാൽ നല്ല ഫലം കിട്ടും. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നു, സത്കർമ്മങ്ങൾ ചെയ്യുന്നു, ഭഗവത് സേവന ഒക്കെ ചെയ്യുന്നു എങ്കിൽ അടുത്ത ജന്മം നമുക്ക് ശരിയായിട്ട് ശുദ്ധ സത്വഗുണത്തിലെത്തുകയാണെങ്കിൽ ആത്മീയ തലത്തിലെത്തി നമുക്ക് പരമപദത്തിലെത്താം. അല്ലെങ്കിൽ നമ്മൾ അടുത്തെന്ത് ചെയ്യുന്ന ഉപരിലോകങ്ങളിലേക്ക് പോകും. പുണ്യം കഴിയുമ്പോൾ വീണ്ടും ഭൂമിയിൽ പിറക്കും. പിന്നെ നമ്മൾ പ്രവർത്തനങ്ങൾ വീണ്ടും തുടരുന്നു. അങ്ങനെ പിന്നെ ആ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് നമ്മൾ മുകളിലോട്ട് പോകുന്നു, ധാമത്തിൽ പോകുന്നു, വീണ്ടും ഭൂമിയിലോട്ട് വരുന്നു. അത് അധമ ലോകത്തിലോട്ട് പോകുന്നു, നരകത്തിൽ പോകുന്നു എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ ഇതിലൊന്നും ഭഗവാൻ ഒരു പങ്കുമില്ല. നമ്മളാണ് ഓരോന്നിനും കാരണക്കാരൻ എന്നാണ്. നമ്മുടെ കർമ്മം അനുസരിച്ച് നമുക്ക് കിട്ടും. ഭഗവാൻ എല്ലാം തരുന്നു. നമ്മളത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ, ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചാല് നമുക്ക് വീണ്ടും ജനിക്കേണ്ടി മരിക്കേണ്ടി ഒന്നും വരത്തില്ല. ഭഗവാന് സൃഷ്ടി സംഹാരത്തില് അത് ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് നടക്കും. പക്ഷെ എന്താണ്, നമുക്ക് ഏത് ശരീരം വേണം എന്ന് കിട്ടും എന്നുള്ളത് ഭഗവാനല്ല നിശ്ചയിക്കുന്നത്, നമ്മുടെ കർമ്മമാണ് അത് നിശ്ചയിക്കുന്നത് എന്നാണ്. അപ്പൊ നമ്മള് കർമ്മം നല്ലതാണെങ്കിൽ, ശുദ്ധ സത്വഗുണമാണെങ്കിൽ ഭഗവാൻ തന്നെ നമ്മളോട് കാരുണ്യം കാണിച്ച് തിരിച്ച് ഭഗവാന്റെ സന്നദ്ധിയിലേക്ക് കൊണ്ടുപോകും. ഹരേ കൃഷ്ണ. അടുത്ത 9ാമത്തെ വായിച്ചോളും. പ്രഭു വായിച്ചോളും 9ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ച മാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയാം ഉദാസീനമസത്കൃതം തേഷു കർമ്മസു. ഇവിടെ വായിച്ചോളൂ. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തതേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഏതിന സൃഷ്ടിയുടെ കാര്യങ്ങളാണ് പറയുന്നത്. സൃഷ്ടിയുടെ ഭൗതിക ക്രിയകളിൽ ഉദാസീനനാണ് അദ്ദേഹം. ഉദാസീനവത എന്ന് വെച്ചാല് എന്താണ്? ഉപേക്ഷാഭാവം. അദ്ദേഹത്തിന് അതിനോട് ഒരു ആസക്തിയില്ല. അപ്പൊ നിസ്സംഗനായിട്ട് അദ്ദേഹം നിൽക്കും. പ്രകൃതി പ്രക്രിയയുടെ ഓരോ സൂക്ഷ്മ അംശവും അദ്ദേഹത്തിന് അധീനമാണ്. എല്ലാ കാര്യങ്ങളും അദ്ദേഹം അറിയാം. ഓരോ ആത്മാവ് എന്തൊക്കെ ചെയ്യുന്നു, എവിടെയാണ്, ഏത് രൂപത്തിലാണ്, ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത്, ഏത് രൂപത്തിലാണ്, എന്തൊക്കെ പ്രവർത്തിക്കുന്നു, എല്ലാം അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ഒരു സാക്ഷിയെ പോലെ എല്ലാം കണ്ടുകൊണ്ടിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്, നമ്മുടെ മുൻ കർമ്മങ്ങൾ പറഞ്ഞു കഴിഞ്ഞതാണ്, അതനുസരിച്ചാണ് നമുക്ക് ജന്മം കിട്ടുന്നത്. അദ്ദേഹം നിഷ്പക്ഷ പ്രപഞ്ച പ്രവർത്തനത്തിൽ അദ്ദേഹം നിഷ്പക്ഷനായിട്ടിരിക്കും. അതാണ് ഉദാസീനവത്ത് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളെ പ്രപഞ്ച പ്രവർത്തനം നടക്കുന്നു. എല്ലാ സൂക്ഷ്മകാര്യങ്ങളും അദ്ദേഹം അറിയുന്നു. പക്ഷെ വെറും സാക്ഷിയായിട്ട് നിലകൊള്ളുന്നു. ഒരു ഉദാഹരണം പറയുന്നു. ഒരു ഹൈക്കോർട്ട് ജഡ്ജ് എങ്ങനെ ആയിരിക്കും എന്നാണ്. അദ്ദേഹം നിഷ്പക്ഷമായിട്ടാണ് വിധി നിശ്ചയിക്കുന്നത്. ചിലരെ വധിക്കാൻ വിധിക്കും. ചിലർക്ക് എന്താണ് ഫൈൻ അടയ്ക്കാൻ, അല്ലെങ്കിൽ ജീവപര്യന്തം എത്ര വർഷം എന്നൊക്കെ വെച്ചിട്ട് അദ്ദേഹം വിധിക്കും. പക്ഷെ അദ്ദേഹം നിഷ്പക്ഷനായിട്ടാണ്, ഇംപാർഷ്യലായിട്ടാണ് അദ്ദേഹം വിധി നിശ്ചയിക്കുന്നത്. ഇതിലൊന്നും അദ്ദേഹത്തിന് ഒരു പങ്കുമില്ല. ആരെ വധിക്കാൻ വിധിച്ചാലും അദ്ദേഹം അവിടെയും ഉദാസീനനായിരിക്കും. അദ്ദേഹത്തിന് അതുകൊണ്ട് അദ്ദേഹത്തെ അതൊന്നും ബാധിക്കുന്നില്ല. വധശിക്ഷയ്ക്ക് വിധിച്ചത് കൊണ്ട് അദ്ദേഹം മനപ്രയാസമൊന്നുമില്ല. കാരണം എന്താണ്? അദ്ദേഹം നിഷ്പക്ഷനാണ്. നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമുക്ക് എന്ത് കിട്ടി? വധശിക്ഷ കിട്ടി എന്നേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം ഒന്നിലും എന്താണ് അത് അദ്ദേഹത്തെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. അതുപോലെയാണ് ആരാണ്? ഭഗവാനും എന്നാണ് പറയുന്നത്. അപ്പൊ ഭൗതിക ദ്വന്ദ്ങ്ങളെയും പിന്നെ എന്താണ് അതീന്ദ്രിയ തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം വീക്ഷിക്കുന്നു. നമ്മളിവിടെ സുഖദുഃഖങ്ങളും മാനാപമാനങ്ങളും രാത്രിയും പകലും ഒക്കെ നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക അല്ലെ. അതെല്ലാം അദ്ദേഹം നോക്കിക്കണ്ടിരിക്കും. ദുഃഖം വരുന്നത് കഴിഞ്ഞ ജന്മഫലം, സുഖം വരുന്നത് കഴിഞ്ഞ ജന്മഫലം, ഇതാണ് അഭിമാനം കിട്ടുന്നതും കഴിഞ്ഞ ജന്മഫലം, പിന്നെ അപമാനം വരുന്നതും കഴിഞ്ഞ ജന്മഫലം.
അപ്പൊ എല്ലാം നമ്മുടെ നമ്മുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്നു. അദ്ദേഹം അതിലെല്ലാം നിസ്സംഗതനാണ് എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു വേദാന്ത സൂത്രം പറയുന്നു, വൈഷമ്യ നൈർഗ്രണ്യേന എന്നാണ്. വൈഷമ്യ നൈർഗ്രണ്യേന എന്നാണ് അതിനെ പറയുന്നത്. അതായത് ഒരു ദ്വന്ദ്ങ്ങളെയും അദ്വന്ദ്ങ്ങളും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം അതെല്ലാം ഒരു സാക്ഷിയായിട്ട് അതീന്ദ്രിയ തലത്തിൽ നിന്ന് വീക്ഷിക്കത്തേ ഉള്ളൂ എന്നാണ്. 10-ാമത്തതിൽ പറയുന്ന മുൻജന്മ കർമ്മങ്ങൾ ആഗ്രഹങ്ങൾ അനുസരിച്ചാണ് നമുക്ക് വിവിധ രൂപം കിട്ടുന്നത്. പറഞ്ഞു തന്നെയാണ്. ഏത് വർഗത്തിൽ ജനിക്കുന്നു, പിന്നെ ബ്രാഹ്മണനായിട്ട് ജനിക്കുന്നു, ക്ഷത്രിയ വൈശ്യ ശൂദ്രനായിട്ട് ജനിക്കുന്നു ഒക്കെ നമ്മുടെ പ്രവർത്തന ഫലമായിട്ടായിരിക്കും. പിന്നെ എന്താണ് ഇവിടെ നടക്കുന്നത്? ഭഗവാൻ ഒരു തരത്തിലും ഇടപെടത്തില്ല, അദ്ദേഹത്തെ ബാധിക്കുന്നില്ല, അദ്ദേഹം ഇങ്ങനെ നോക്കിക്കണ്ടിരിക്കും. നമ്മൾ കണ്ടായിരുന്നു, ഒരു വൃക്ഷത്തിലെ 2 പക്ഷികൾ. ഒരു പക്ഷി എന്ത് ചെയ്യുന്നു? ഫലങ്ങളെല്ലാം ഭക്ഷിച്ചിങ്ങനെ സുഖിക്കുന്നു, ഇന്ദ്രിയ സുഖമാണ് അല്ലെ. മറ്റേ പക്ഷി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ സാക്ഷിയായിട്ട്. വേറെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തന്നിരുന്നു. ആന വൃക്ഷത്തെ കുലുക്കുന്നതും ഒരു ബ്രാഞ്ചില് വെളുത്തതും കറുത്തതുമായ എലികളിരുന്ന് ബ്രാഞ്ചിനെ കരണ്ട് തിന്നുന്നതും, തേൻകൂട്ടിൽ നിന്ന് ഒരാൾ തൂങ്ങിക്കിടന്ന് തേന് കുടിക്കുന്നതും, താഴെ പാതാളം കാണിച്ചിരിക്കുന്നതും, അവിടെ മുഴുവൻ സർപ്പങ്ങളാണ്. അതേസമയം ഭഗവാൻ ഒരറ്റത്തിരുന്ന് ഇതൊക്കെ നോക്കി കണ്ടിരിക്കുന്നു. ഭഗവാനെ നോക്കുന്ന പോലും ഇല്ല. നമ്മളും എല്ലാം ആ അവസ്ഥയിലാണെന്നാണ് പറയുന്നത്. ഭൗതികതയിൽ വരുമ്പോൾ നമ്മൾ ഇന്ദ്രിയ സുഖത്തിൽ അങ്ങ് മുഴുകുന്നു, ഭഗവാനെ മറക്കുന്നു എന്നാണ്. നമ്മളിപ്പോ ഇച്ചിരി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പലരും ഇങ്ങോട്ട് വരുന്നില്ല അല്ലെ. നമ്മൾ എത്ര വിളിച്ചിട്ടും ഫ്രീ ആണ് എന്ന് പറഞ്ഞിട്ടും ആരും വരുന്നില്ല. അതിലൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ജന്മം പാഴായി പോകും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക പ്രവർത്തനങ്ങള് ഭഗവാന്റെ ആജ്ഞപ്രകാരമായിരിക്കും. ഇത് നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭഗവാൻ ഒരു നിമിത്തം മാത്രം. അർജുനനോട് പറഞ്ഞില്ലേ, ഭഗവാൻ പറഞ്ഞു, നീ ഒരു നിമിത്തം മാത്രമാണ്, നീ അതുകൊണ്ട് എന്ത് ചെയ്യൂ? ആയുധം എടുക്കൂ, യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞു. ഞാൻ എല്ലാവരെയും ആൾറെഡി കൊന്നിട്ടുണ്ട്, നീ ഒരു നിമിത്തം മാത്രം, ഒരു ഉപകരണം മാത്രമാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഉപാദാന എന്ന് പറയുന്നു. പ്രകൃതിയെ ഉപാദാന എന്നും ഭഗവാന് പിതാവെന്നും പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പിതാവും നിമിത്തവും പ്രകൃതി ഉപാദാനയും മാതാവും ആണെന്ന്. എന്നുവെച്ചാൽ പ്രകൃതിയും പുരുഷനും. ഭഗവാൻ പുരുഷൻ, പ്രകൃതി മാതാവ് എന്നാണ്. അപ്പൊ ഇതിനെ കുറിച്ചെല്ലാം ഉപമകള് സ്മൃതികളിലൊക്കെ പറയുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ പൂ കണ്ടാൽ മണപ്പിക്കാത്ത ആരും കാണത്തില്ല അല്ലെ. നമ്മളൊരു പൂ കാണുമ്പോൾ നമ്മളെടുത്ത് മണപ്പിക്കും, അറിഞ്ഞോ അറിയാതെ മണപ്പിക്കും. അപ്പം മണപ്പിക്കുമ്പോൾ ചില പൂക്കളും മുല്ലപ്പൂക്കളൊക്കെ ആണെങ്കിൽ നല്ല സുഗന്ധം കാണും. പക്ഷേ പൂവിനെ അത് ബാധിക്കുന്നോ? നമ്മൾ ആ പൂവിനെ പറിച്ച് അല്ലെങ്കിൽ നിർത്തിക്കൊണ്ട് അതിന്റെ ഗന്ധം നുകർന്നെന്ന് വെച്ച് അതിന് ബാധിക്കുമോ? നമ്മൾ ഗന്ധം ആസ്വദിച്ചു, പക്ഷെ അത് പൂവിനെ ബാധിക്കുന്നില്ല അല്ലെ. അപ്പൊ പൂവിന് അത് ഗന്ധം തരുന്നു. അതേപോലെ ഭഗവാൻ നമുക്ക് എല്ലാം തരുന്നു, പക്ഷെ ഭഗവാന് അതൊന്നും ബാധിക്കത്തില്ല. തരുന്നതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? ഉപയോഗിക്കുന്നു, പ്രവർത്തിക്കുന്നു, പക്ഷെ അതൊന്നും ഭഗവാന് ബാധിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതേപോലെയാണ് ഗന്ധവും പൂവും തമ്മിൽ ഗന്ധം നുകരുന്ന ആളും പൂവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നതുപോലെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് പൂവിനെ ബാധിക്കത്തില്ല, നമ്മൾ ഗന്ധം ആസ്വദിക്കുകയും ചെയ്യും. അതേപോലെയാണ് ഈ ഭൗതിക പ്രപഞ്ചം. ഭഗവാൻ അതിന്റെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്നു, പക്ഷെ പൂ പോലെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്നു. നമ്മൾ ഓരോന്ന് ആസ്വദിക്കുന്നു, ഭഗവാൻ ഒന്നിലും അതില് ഇടപെടുന്നു ഇല്ല എന്നാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ ഈ നിലനിർത്തുന്നതില് മൂന്ന് കാര്യങ്ങളാണ് പഠിച്ചത്. നിലനിർത്തുന്നതിൽ പഠിച്ചത് അത് അല്ല, മൊത്തത്തില് സൃഷ്ടി സംഹാരത്തിൽ നമ്മൾ 3 കാര്യം പഠിച്ചു. ഒന്ന് നിലനിർത്തുന്നത്, അതിൽ ഭഗവാന്റെ പങ്ക് എന്താണെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പങ്കില്ല, അദ്ദേഹത്തിന്റെ ശക്തികൾ കൊണ്ട് ഇവിടെ എന്ത് നടത്തുന്നു? നിലനിൽപ്പ്, സ്ഥിതി നിലനിർത്തുന്ന പരിപോഷണം നടക്കുന്നു. സൃഷ്ടിയാണെങ്കിലോ അദ്ദേഹം അത് സ്വാഭാവികമായിട്ട് വരുന്നു. അദ്ദേഹത്തിന്റെ ഇച്ഛ അനുസരിച്ച് ഇങ്ങനെ സൃഷ്ടി വരുന്നു. അദ്ദേഹം നടത്തുന്നതല്ല, സൃഷ്ടി വരുന്നു. അതേപോലെയാണ് സ്വാഭാവികമായിട്ട് തന്നെ അതിന് അന്ത്യവും വരുന്നു. ബ്രഹ്മാവ് അതിലൊരു ടൂളായിട്ട് വരുന്നു. ബ്രഹ്മാവിന്റെ പകലും രാത്രിയും മഹാകൽപ്പവും എന്ന് പറയുന്നു. അപ്പൊ അവിടെ ഒരു ടൂൾ മാത്രമായിട്ട് ബ്രഹ്മാവ് അവിടെ വരുന്നു. പക്ഷെ ഇത് ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് ഇത്
സ്വമേധയാ വരുന്നതാണ്. അത് ചെറിയ കാലമൊന്നും അല്ലല്ലേ. 311.04 ട്രില്യൺ ഇയേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ആരും ഭയപ്പെടണ്ട അല്ലെ. നമുക്ക് 100 വയസ്സല്ലേ ഉള്ളു. മറ്റേത് ഹ്യൂമൻ ഇയർ ഇത്രയും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ ഇവിടെ നിഷ്പക്ഷനാണ് ഭഗവാൻ എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന് നേരിട്ടൊരു ബന്ധവുമില്ല. ജീവജാലത്തിന്റെ കർമ്മഫലവും ആഗ്രഹവും അനുസരിച്ച് എല്ലാം ഇവിടെ നടക്കും. നമ്മൾ എന്ത് ചെയ്യുന്നു? ജീവജാലങ്ങളെല്ലാം അനുഭവിക്കുന്നു. നമ്മൾ തന്നെയാണ് കാരണക്കാരൻ എന്നാണ്. അടുത്ത മൂന്നാമത്തെ വിഭാഗത്തിൽ നമ്മൾ എത്തുകയാണ്. 11 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങള് മാതാജി വായിച്ചോളൂ. അംബിക മാതാജി എല്ലാ ശ്ലോകം വായിക്കേണ്ട. ഒരു 4 ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. 11 തൊട്ട് 4 അല്ലേ? 4 ഹരേ കൃഷ്ണ. അവജാനന്തി മാം മൂഢാ മാനുഷിം തനുമാശ്രിതം പരം ഭാവം അജാനന്തോ മമ ഭൂതമഹേശ്വരം മോഘാശാമോഘകർമാണോ മോഘജ്ഞാനാവിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ധൃതാഃ മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിതാഃ ഭജന്തി അനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസത്തെ. കൃഷ്ണ. ഇവിടെ ഭഗവാൻ പറയുന്നത് വ്യത്യസ്ത വ്യക്തികൾ 11 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളില് പറയുന്നത് വ്യത്യസ്ത വ്യക്തികൾ വ്യത്യസ്ത തരത്തിൽ കൃഷ്ണനെ കാണുന്നു, ആരാധിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പല പല വ്യക്തികളുണ്ട്. ആദ്യം അതിൽ പറയുന്നത് ചിലർ എന്തുകൊണ്ട് കൃഷ്ണനെ ഭഗവാനായിട്ട് കാണുന്നില്ല. ചിലർ ഭക്തരായിട്ട് അർജുനനെ പോലെയുള്ളവരും അങ്ങനെ കുറെ പേര് ഭഗവാനായിട്ട് കാണുന്നു. പക്ഷെ പലരും ഭഗവാനായിട്ട് കൃഷ്ണനെ കാണുന്നില്ല. അതെന്തുകൊണ്ടാണെന്നാണ് പറയുന്നത്. അവരെല്ലാം വെറും മനുഷ്യനാണ്. ഭഗവാൻ ഇരു കൈകളുള്ള വെറും മനുഷ്യനായിട്ടാണ് കാണുന്നത്. അവർക്കെന്താണ് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നത് കൊണ്ടാണ് അവർ എന്ത് ചെയ്യുന്നത്? ആ തരത്തിൽ ഭഗവാനായിട്ട് കാണാത്തത്. നമ്മളെ പോലെ ഒരു ജീവി എന്നുള്ള ഒരു മനുഷ്യൻ എന്ന തരത്തിലാണ് അവർ കാണുന്നത്. അങ്ങനെയുള്ളവരെ ഇവിടെ പറയുന്നുണ്ട് മൂഢന്മാർ എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം മൂഢന്മാരെ കുറിച്ചാണ് പറയുന്നത് 11ാമത്തെ ശ്ലോകത്തില്. മൂഢന്മാർ. അപ്പൊ എന്താണ്? അദ്ദേഹം വസുദേവന്റെ ദേവകിയുടെ പുത്രനാണ്, ഒരു സാധാരണ മനുഷ്യനെന്ന് കാണുന്നു. യഥാർത്ഥത്തിൽ എന്തല്ല, അദ്ദേഹം വെറും ഒരു മനുഷ്യനല്ല. വസുദേവ ദേവകിയുടെ വെറും പുത്രനല്ല, വെറും മനുഷ്യപുത്രനല്ല എന്നാണ്. അതിന് കാരണങ്ങൾ കുറെ അധികം പറയുന്നുണ്ട്. 10 വരെയുള്ള ഈ ശ്ലോകങ്ങള് അദ്ദേഹത്തിന്റെ 3 പുരുഷ അവതാരങ്ങളെ കുറിച്ച് നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞതാണ്. പുരുഷ അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ. നമ്മൾ ഏതൊക്കെ? ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, പിന്നെ ഏതാണ് രണ്ടാമത്തത്? ആദ്യത്തെ കാരണോദകശായി വിഷ്ണു അല്ലെ, ആദ്യത്തത്. അപ്പൊ അങ്ങനെ 3 തരത്തില് പുരുഷ അവതാരത്തിലാണ് അദ്ദേഹം ഈ ബ്രഹ്മാണ്ഡം സൃഷ്ടിച്ചത്, അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. അതിലൊന്നും അദ്ദേഹം ഇടപെടുന്നില്ലെങ്കിലും നിയന്ത്രിക്കുന്നു. അപ്പൊ അതൊരു സാധാരണ മനുഷ്യന് സാധിക്കുന്ന കാര്യമല്ല. പിന്നെ ബ്രഹ്മസംഹിത പറയുന്നു ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങളുടെയും കാരണക്കാരൻ കൃഷ്ണനായ ഗോവിന്ദനാണ് എന്നാണ് അവിടെ പറയുന്നത്. അദ്ദേഹം ശാശ്വത സത്തയാണ്, ജ്ഞാനമുണ്ട്, ആനന്ദം നൽകുന്നതാണ്, എല്ലാത്തിന്റെ മൂർത്തിഭാവമാണ് അദ്ദേഹം എന്നാണ് ബ്രഹ്മാവ് ഭഗവാന് സ്തുതിക്കുന്നത്. ഇത് ബ്രഹ്മസ്തുതിയാണ് ബ്രഹ്മസംഹിത അതിൽ പറയുന്നത്. അപ്പൊ അതും എന്താണ്? അദ്ദേഹം സാധാരണ മനുഷ്യനല്ല എന്നാണ് അത് സ്ഥാപിക്കുന്നത്. പിന്നെ ഗോപാലതപനി ഉപനിഷത്ത് പറയുന്ന ശരീരം എന്താണ്? അദ്ദേഹത്തിന്റെ ശരീരം സച്ചിദാനന്ദ സ്വരൂപനാണ് അദ്ദേഹം എന്നാണ് പറയുന്നത് അല്ലെ. പിന്നെ ഏതാണ് നമ്മൾ ഇവിടെ പഠിച്ചത് തന്നെ 7:14 ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ തന്നെ പറയുന്നു, ഏതൊരു ആത്മാവാണ് കൃഷ്ണൻ സമർപ്പിതനാകുന്നത് അയാൾ ഈ ഭൗതിക ശക്തിയിൽ നിന്ന് മോചിതനാകുന്നു. ഭൗതിക ശരീരമല്ല അദ്ദേഹത്തിൻ്റെത് എന്നതാണ് ഇവിടെ. അദ്ദേഹത്തിന് ആരാണ് കീഴ്പ്പെടുന്നത് അല്ലെങ്കിൽ സമർപ്പിതരാകുന്നത്? എന്ത് ചെയ്യുന്നു? അവർ അദ്ദേഹത്തിന്റെ ശക്തി കൊണ്ട് എന്ത് ചെയ്യുന്നു? ഈ ഭൗതിക ലോകം ഉപേക്ഷിക്കാനായിട്ട്, നിത്യമായിട്ട് ഉപേക്ഷിക്കാനായിട്ട് ഇടയാകും. അപ്പൊ ഇതിനൊന്നും എന്താണ്? ഈ അറിവുകൾക്കൊന്നും വലിയ വിദ്യാഭ്യാസം ഒന്നും വേണ്ട.
അതാണ്. പിന്നെ എന്താണ്, എന്തുകൊണ്ടാണ് ഇത് കിട്ടുന്നത്? എത്ര ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും നമുക്ക് നല്ല ജന്മം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മുൻ ജന്മ കർമ്മഫലം നല്ലതായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോ ഏത് വലിയ വിദ്യാഭ്യാസവും കഴിവും ഒക്കെയായി മുൻ ജന്മ കർമ്മഫലം കൊണ്ട് ജനിച്ചു വളരുന്നവർക്ക് കൃഷ്ണനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം കിട്ടത്തില്ല. അപ്പം നമ്മൾ എന്താണ് PhD ഒക്കെ ഉണ്ടെങ്കിലും ഒരു ഗുണവും ഇല്ല. ഭഗവാനെ കുറിച്ച് യഥാർത്ഥ ജ്ഞാനം കിട്ടിയാല് നമുക്ക് എന്തെങ്കിലും ഗുണമുള്ളൂ. നമുക്ക് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ മൂഢാവസ്ഥയിലായിരിക്കും, വിഡ്ഢിയായിട്ട് ഇങ്ങനെ ജനിച്ചും മരിച്ചും കഴിയും. നമുക്ക് ഒരിക്കലും മോചനം കിട്ടത്തില്ല. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തെ കുറിച്ചുള്ള ബോധം നമുക്ക് ഉണ്ടാകണം. ഇത് സാധാരണ വ്യക്തിയല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാണ്. അതേപോലെ അദ്ദേഹത്തിന്റെ ഗുഹ്യമായ ശക്തികളെയും പ്രവർത്തനങ്ങളെയും ജ്ഞാനം, പരമമായ ആസ്വാദനം, സർവ്വതിന്റെ നിയന്താവ്, മുക്തിദായകൻ, അന്തരംഗ ശക്തിയ പ്രപഞ്ചത്തിൽ അദ്ദേഹം പ്രത്യക്ഷീഭവിക്കുന്നത് ചെറുതും വലുതുമായ എല്ലാത്തിനെയും നിയന്ത്രിച്ചുകൊണ്ട്, എന്നാൽ അതിലൊന്നും പെടാതെ, ഹീസ് കീപ്പിംഗ് എലൂഫ് അല്ലെ, യോഗ ഐശ്വര്യങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് നിലനിൽക്കുന്ന കൃഷ്ണനെ ആരാണ്? മൂഢന്മാർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഭക്തന്മാർക്ക് അത് മനസ്സിലാകും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് മൂഢന്മാർ ആരെന്നാണ് പറയുന്നത്? അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരുപാട് ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഗുഹ്യമായ ശക്തികൾ. അപ്പൊ അദ്ദേഹം ഇതെല്ലാം പ്രപഞ്ചം സൃഷ്ടിക്കുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പൊ അതൊന്നും ആർക്ക് എന്താണ്? അദ്ദേഹത്തിന്റെ നമുക്ക് കാണാൻ പറ്റാത്ത ശക്തിയാണ്, പ്രത്യക്ഷീഭവിക്കാത്ത ശക്തിയാണ്. പിന്നെ ഏതാണ്? അദ്ദേഹത്തിന്റെ ജ്ഞാനം. എല്ലാം അദ്ദേഹം അറിയുന്നു, കഴിഞ്ഞതും ഇപ്പോഴത്തതും വരാൻ പോകുന്നതും എല്ലാം. പിന്നെ എല്ലാത്തിന്റെയും പരമ ആസ്വാദകനാണ് അല്ലെ. എന്ത് കൊടുത്താലും അദ്ദേഹം സ്വീകരിക്കും, ഭക്തിയോടെ സ്നേഹത്തോടെ കൊടുക്കുകയാണെങ്കിൽ. പിന്നെ ഏതാണ്? സർവ്വതിന്റെയും നിയന്താവാണ് അല്ലെ. ഈശോപനിഷത്തിൽ പറയുന്നു എല്ലാം അദ്ദേഹത്തിന്റെ കീഴിലാണ്, എല്ലാം സൃഷ്ടിച്ചതും അദ്ദേഹമാണ് എന്ന് പറയുന്നു. പിന്നെ ഏതാണ്? ഭക്തന് മുക്തി നൽകുന്ന ആളാണ്. പിന്നെ എന്താണ്? അന്തരംഗ ശക്തി കൊണ്ടാണ് അദ്ദേഹം ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. പിന്നെ ഏതാ? ചെറുതും വലുതുമായ എല്ലാത്തിനെയും അദ്ദേഹം നിയന്ത്രിക്കും. ഒരു ഉറുമ്പിനെയും ഇന്ദുഗോപം എന്ന് പറഞ്ഞ ഏറ്റവും ചെറിയ പ്രാണിയെയും വലിയ ചീങ്കണ്ണിയെയും ആനയെയും എല്ലാത്തിനെയും അദ്ദേഹം നിയന്ത്രിക്കുന്നു എന്നാണ്. എന്നാൽ അതിലൊന്നും അദ്ദേഹം പെടുന്നില്ല. അദ്ദേഹം ഇതിൽ നിന്ന് എല്ലാം സ്വതന്ത്രനായിട്ട് യോഗ ഐശ്വര്യൻ അല്ലെ, യോഗ ഐശ്വര്യനായിട്ട് മാറി നിന്നുകൊണ്ട് അദ്ദേഹം ഇതെല്ലാം അദ്ദേഹത്തിന്റെ ശക്തികളെ പ്രവർത്തിപ്പിക്കുന്നു. ഇതൊന്നും അറിയാത്തവര് മൂഢന്മാർക്ക് മനസ്സിലാകും, ശുദ്ധഭക്തർക്ക് ഇതെല്ലാം കണ്ടാൽ മനസ്സിലാകും. ഇപ്പൊ ദുര്യോധനാദികൾക്ക് അദ്ദേഹത്തിനെ കണ്ടപ്പം മനസ്സിലായില്ല. അതേസമയം യുധിഷ്ഠിരൻ തുടങ്ങിയ പാണ്ഡവന്മാർക്കും വിതുരർക്കും ഭീഷ്മർക്കും എല്ലാം അദ്ദേഹം ആരാണെന്ന് മനസ്സിലായി. അവർ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് സമർപ്പിതരാകുകയും അതുകൊണ്ട് അവർക്ക് ഭൗതിക നേട്ടവും ഉണ്ടായി, പിന്നെ ആത്മീയ നേട്ടവും ഉണ്ടായി അല്ലെ. അദ്ദേഹം പോയെന്നറിഞ്ഞപ്പോ ഇവരും മഹാപ്രസ്ഥാനത്തിന് പോയി എന്നാണ്. അവരും ഭൗതിക ശരീരം ഉപേക്ഷിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചു എന്നാണ്. അപ്പൊ ഇവിടെ എന്താണ്? അവ്യക്തവാദികൾ പറയുന്നു ഏതാണ്? ഈ പറയുന്നതൊക്കെ തെറ്റാണ്. അദ്ദേഹത്തിന് ഒരു വ്യക്തിയല്ല അദ്ദേഹം ഏതാണ്? നമ്മളെ പോലെ വെറും ഒരു മനുഷ്യൻ, സൂപ്പർ പവർ ഉള്ള ഒരു വ്യക്തിയല്ല എന്നാണ് പറയുന്നത്. അവ്യക്തിഗതവാദികൾ പറയുന്നത് എന്താണ്? അദ്ദേഹം സാധാരണ ഒരു മനുഷ്യനാണ് എന്നാണ് പറയുന്നത്. ഭാഗവതം 1:1:20 ഇതിനെ സ്തുതിക്കുന്ന, അദ്ദേഹത്തെ സ്തുതിക്കുന്നുണ്ട്. അതിൽ ഒരു ശ്ലോകം പറയുന്നത് 1:1 പറയുന്നതാണ്. ഭാഗവതത്തില് ജന്മാദസ്യതോ അന്യയാ ഇതരത ചാത്തേഷാഭിജ്ഞസ്വരാ തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യസ്സൂരയഃ തേജോ വാരി മൃദാ വിനിമയോ യത്ര സർഗോ മൃഷാ ാംനാസേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. അപ്പൊ അതിൽ പറയുന്ന അദ്ദേഹം എന്താണ്? പരമോന്നതനാണ്, പരമസത്യമാണ്. പിന്നെ ഇതാണ് എല്ലാം അദ്ദേഹത്തിൽ നിന്നാണ് ആവിർഭവിക്കുന്നത്. സൃഷ്ടി സംഹാരങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹം എല്ലാവരെയും ഭ്രമിപ്പിക്കുന്നു. ഇതാണ് അഗ്നിയിൽ ജലം, അതേപോലെ ജലത്തിൽ കര, ഇങ്ങനെയൊക്കെ കാണിച്ചതായ മായ അല്ലെ. മായ കാണിച്ചിട്ട് അദ്ദേഹം എല്ലാവരെയും വിഭ്രമിപ്പിക്കുകയാണ്. അപ്പോ എല്ലാത്തിനും കാരണക്കാരനായ അദ്ദേഹത്തെ ഞാൻ സ്തുതിക്കുന്നു. അദ്ദേഹം എവിടെ? അതീന്ദ്രിയ ലോകത്തില് അദ്ദേഹത്തിന്റെ ധാമത്തിൽ കുടികൊള്ളുന്നു. പക്ഷെ എല്ലാം അദ്ദേഹത്തിന്റെ ശക്തിയാൽ ഇവിടെ
നിയന്ത്രിക്കപ്പെടുന്നു എന്നാണ് ഈ ഒന്നാമത്തെ ശ്ലോകം. ഭാഗവതത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണ് അത് പറയുന്നത്. അപ്പൊ എന്താണ്, സമർപ്പിതരായാല് എന്ത് ചെയ്യുന്നു, നമുക്ക് ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് പരമമായ പദം ലഭിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്താണ്, ഈ ഭൗതിക ശരീരം വീണ്ടും വീണ്ടും പല രൂപത്തില് എടുത്തുകൊണ്ടേയിരിക്കും. മനുഷ്യരൂപം തന്നെ ആകണമെന്നില്ല എപ്പോഴും. അപ്പൊ ദുരാത്മാക്കളുടെ വിധി എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. അവരെന്ത് ചെയ്യുന്നു, വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ഇരിക്കുന്നു, പല പല ശരീരങ്ങൾ എടുക്കുന്നു. ആസുര സ്വഭാവക്കാരാകാം, ചിലപ്പോ സത്വഗുണത്തിലുള്ളവരാകാം, ക്ഷത്രിയരാകാം, രജോ ഗുണക്കാരാകാം, അല്ലെങ്കിൽ തമോ ഗുണത്തിലുള്ള ശൂദ്രരാകാം. അപ്പൊ ഓരോ തരം ഗുണങ്ങളിൽ അല്ലെ, വൈശ്യരാകാം, അവിടെ തമോ രജോ ഗുണങ്ങളുടെ ഒരു മിശ്രിതമാണത്. അപ്പൊ ഏതൊക്കെ ശരീരങ്ങൾ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പില്ല. അത് ദുരാത്മാക്കളുടെ വിധിയാണ്. അതേസമയം ഭക്തന്മാർക്ക് ഏതാണ്, അധമലോകത്തിലേക്ക് പതിക്കേണ്ടി വരത്തില്ല. ഉത്കൃഷ്ട ലോകത്തും പോകണ്ട, ഉന്നത ലോകങ്ങളിലും പോകണ്ട. അവർക്ക് ഡയറക്റ്റ് ആയിട്ട് എവിടെ തന്നെ എത്താനായിട്ട് സാധിക്കും, ഭഗവാന്റെ ധാമത്തിലോട്ട് തന്നെ എത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അല്ലാത്തവർ, വിഡ്ഢികൾ, മൂഢന്മാർ എന്ത് ചെയ്യുന്നു, ആസുരയോനികളിൽ ജനിച്ചും മരിച്ചും ഇങ്ങനെ ഇരിക്കും എന്നാണ് പറയുന്നത്. ആസുരയോനി എന്നാണ് പറയുന്നത്. അപ്പം ഏതാണ്, അധമലോകങ്ങളിലേക്കും എല്ലാം പോകാനായിട്ട് ഇടയാകും. ഹരേ കൃഷ്ണ. 13ഉം 14ഉം വായിച്ചായിരുന്നു അല്ലേ മാതാജി? എപ്പോഴും മഹാത്മാക്കളുമായി സംസർഗം നമുക്കുണ്ടായിരിക്കണം. എന്നാല് ആധ്യാത്മികതയിൽ നമുക്ക് വികസിക്കാനായിട്ട് സാധിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. സമയമായി, കുറച്ചുകൂടെ എടുക്കണം. പതിനഞ്ചും കൂടെ എടുക്കാം. ഹരേ കൃഷ്ണ. 15ഉം 16ഉം കൂടെ എടുക്കാം. വായിച്ചോളൂ മാതാജി, വായിച്ചോളൂ 15ഉം 16ഉം. ഹരേ കൃഷ്ണ. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസത്തെ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോ മുഖം. അഹം ക്രതുരഹം യജ്ഞ സ്വധാഹം അഹം ഔഷധം മന്ത്രോ അഹം അഹമേവാദ്യം അഹം അഗ്നിരഹം ഹുതം. കൃഷ്ണ ഇവിടെ പറയുന്നത് നേരിട്ടല്ലാതെ കൃഷ്ണനെ ആരാധിക്കുന്നവരെയാണ് ഈ 15ാം ശ്ലോകത്തില് പറയുന്നത്. പല വിധത്തിലും കൃഷ്ണനെ ആരാധിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതിൽ നേരിട്ടല്ലാതെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആർത്തൻ, ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു അല്ലെ. ആർത്തൻ ദുഃഖിതൻ അല്ലെ, ദരിദ്രൻ അർത്ഥാർത്ഥി അല്ലെ, അർത്ഥം ആഗ്രഹിക്കുന്നയാള്. പിന്നെ ജ്ഞാനി, പിന്നെ ഏതാണ്, ജിജ്ഞാസു അല്ലെ, ഇൻക്വിസിറ്റീവ് നോളജ് കിട്ടാൻ. അപ്പൊ ഇങ്ങനെയുള്ളവര് 4 പേരും പിന്നെ എന്ത് ചെയ്യുന്നു, ഭഗവാനെ ആരാധിക്കുന്നു എന്ന് ഉണ്ട്. അപ്പൊ ഇവിടെ 3 തരം ആളുകളെ കുറിച്ച് പറഞ്ഞു. ഏകത്വേത എന്ന് പറഞ്ഞാല് ഇവിടെ ഏതാണ്, ഭഗവാനും താനും ഭിന്നരല്ല എന്ന് പറയുന്നതാണ് ഏകത്വേത. അങ്ങനെ ഏതാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അതൊന്ന് പറയുന്ന തത്വമസി എന്നുള്ള തത്വമാണ് അവിടെ പറയുന്നത്. ഞാൻ ശരീരമല്ല ആത്മാവാണെന്നുള്ള ബോധമുണ്ട്, പക്ഷെ ഞാനും പരമാത്മാവും ഒന്നാണ് എന്ന് വിശ്വസിക്കുന്നതാണ്. തത്വം അസി, ദാറ്റ് ഈസ് യു ആർ ദാറ്റ്, യു ആത്മ ഈസ് ദാറ്റ് ബ്രഹ്മൻ അല്ലെങ്കിൽ പരമാത്മ എന്ന് പറയുന്ന ഒരു ഫിലോസഫിയാണ്. അതായത് ഞാനും ഭഗവാനും തമ്മിൽ ഒരു വ്യത്യാസമില്ല എന്നുള്ള അദ്വൈത ഫിലോസഫിയാണ് അവിടെ വരുന്നത്. അതേസമയം നമ്മള് ഭേദ തത്വത്തിൽ പഠിക്കുന്നുണ്ട്. എന്താണ്, ഭഗവാൻ ഗുണത്തിൽ നമ്മൾ ഭഗവാനും തുല്യരാണ്, പക്ഷെ അളവിൽ നമ്മൾ വ്യത്യാസമാണ്. അപ്പൊ നമ്മൾ എന്താണ്, ദ്വൈതമാണ്, അദ്വൈതമല്ല എന്നാണ്. ഇപ്പൊ ഏകത്വേന എന്നുള്ളത് അദ്വൈത ഫിലോസഫിയാണ് പറയുന്നത്. രണ്ടാമത്തത് ഇതാണ് പൃഥക്ത്വേന എന്ന് പറയുന്നത് ബഹുരൂപൻ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും രൂപത്തിൽ ഭഗവാനെ ആരാധിച്ചാൽ മതി. അത് ശിവനാകാം, ബ്രഹ്മാവാകാം, ഇന്ദ്രനാകാം, വരുണനാകാം, അഗ്നിയാകാം, ദേവിമാരാകാം, ആരെങ്കിലും ആകാം. അപ്പൊ ഏതെങ്കിലും രൂപത്തിൽ ഭഗവാനെ രൂപത്തിൽ ആരാധിച്ചാലും നമുക്ക് ഭഗവത് ധാമത്തിലെത്താം എന്നാണ്. അതായത് ശ്രീകൃഷ്ണനെ തന്നെ ആരാധിക്കണമെന്നില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്.
വേറൊന്ന് അതിനാണ് നമ്മൾ പ്രതീക ഉപാസന എന്ന പ്രതീകമായിട്ട് ഉപാസിക്കുന്നു എന്നാണ്, ആരാധിക്കുന്നു എന്നാണ്. മൂന്നാമത് വിശ്വതോന്മുഖൻ, ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരാണ് വിശ്വതോന്മുഖൻ എന്ന് പറയുന്നത്. അപ്പൊ വിശ്വരൂപ ഉപാസന കാണുന്നതെല്ലാം ഭഗവാനാണ്, ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനാണ്. അപ്പൊ എല്ലാം പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റേതായിട്ട് കണ്ട് അങ്ങനെ ആ രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഇതാണ് വിശ്വതോന്മുഖർ എന്ന് പറയുന്നത്. അപ്പൊ നേരിട്ടല്ലാതെയാണ് ഈ 3 തരം ആരാധകരും ഭഗവാനെ ആരാധിക്കുന്നത്. 16 വായിച്ചല്ലോ ഹരേ കൃഷ്ണ. അപ്പൊ 16 പറയുന്നത് അത് ഏതാണ്? യജ്ഞത്തിലൂടെ എങ്ങനെ ഭഗവാന് ആരാധിക്കും, ഭഗവാന് പ്രാപിക്കും. ഇത് വായിച്ചായിരുന്ന 16-ാമത്തെ വായിച്ചു. യജ്ഞത്തിലൂടെ എങ്ങനെ, അത് അടുത്തതാണ്. അപ്പൊ ആദ്യം നമ്മൾ എന്താണ് ആദ്യത്തെ ഏതായിരുന്നു പഠിച്ചത്? എങ്ങനെ ആരാധിക്കുന്നു എന്നുള്ളതാണ്. ആദ്യത്തിൽ ഏതാണ്? വെറും മനുഷ്യനായിട്ടാണ് കാണുന്നത് എന്നാണ് അല്ലെ? അത് ആരാധനയല്ല, കാണുന്നത്. രണ്ടാമത് നമ്മൾ നേരിട്ടല്ലാതെ ആരാധിക്കുന്നു. ഇവിടെ മൂന്നാമത്തത് യജ്ഞത്തിലൂടെ, അതായത് കർമ്മ കാണ്ഡത്തിലൂടെ. വേദിക് സ്ക്രിപ്റ്റേഴ്സ്, വേദങ്ങൾ പറയുന്നു എന്താണ്? യജ്ഞങ്ങളിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്നു. അപ്പൊ അവിടെ പറയുന്നത് യജ്ഞങ്ങളെല്ലാം കൃഷ്ണൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇവിടെ വേദങ്ങൾ കർമ്മകാണ്ഡത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞ കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർ വേദോക്ത യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണെന്ന് പറയുന്നു. 41 യജ്ഞങ്ങളുണ്ടെന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ അവയൊക്കെ ചെയ്യുന്നവരാണ് യജ്ഞത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നോക്കുന്നത്. എല്ലാവരും കൃഷ്ണന് വേണ്ടിയിട്ടാണ് യജ്ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ പല പല യജ്ഞങ്ങളുണ്ട്, വേദയജ്ഞങ്ങളുണ്ട്, ഒരുപാട് തരം യജ്ഞങ്ങളുണ്ട്. ആ തരം യജ്ഞങ്ങളെല്ലാം അവർ ചെയ്യും. പിന്നെ അപ്പൊ അവിടെ പറയുന്നു എല്ലാം ഭഗവാൻ തന്നെ, യജ്ഞം നടത്തുന്നയാളും യജ്ഞകുണ്ഡവും യജ്ഞത്തിൽ അർപ്പിക്കുന്ന ഏതാണ് ദ്രവ്യങ്ങളും സാധനങ്ങളും യജ്ഞത്തിലെ യജമാനനും നടത്തുന്ന ആളില്ലേ, പണം ചെലവാക്കുന്ന ആളല്ല, പിന്നെ ഏതാണ് യജ്ഞം നടത്തിക്കുന്ന യജമാനൻ എന്നാണ് പറയുന്നത്. ആ യജമാനന് എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അതായത് യജ്ഞത്തിന് ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ ഏതാ നെയ്യും ഇതുമെല്ലാം ഭഗവാൻ തന്നെയാണ്. അതെല്ലാം ഭഗവാന്റെ സൃഷ്ടിയല്ലേ, എല്ലാം ഭഗവാന്റെ ശക്തികളാണ്. അപ്പൊ എല്ലാം യജ്ഞ പ്രക്രിയ, ഈ നടക്കുന്ന രീതി, ആ പ്രോസസ്സും അതും ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അഗ്നിയും ഭഗവാൻ തന്നെ. കാരണം എന്താ? എല്ലാം നമ്മൾ അർപ്പിക്കുന്നത് അഗ്നിയാണ്. അഗ്നിദേവൻ ഭഗവാനാണ് കൊണ്ടുകൊടുക്കുന്നത് അല്ല. അപ്പൊ ഏത് യജ്ഞങ്ങൾ നടത്തിയാലും ഏത് ദേവന്മാർക്കാണോ അവർക്ക് അർപ്പിക്കും, അഗ്നിദേവൻ അവർക്ക് കൊണ്ടെത്തിച്ചു കൊടുക്കും. അവരെന്ത് ചെയ്യും? എല്ലാം ഭഗവാനാണ് അർപ്പിക്കുന്നത്. കാരണം എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണ് അവരെല്ലാവരും. അപ്പൊ അവർക്ക് കിട്ടുന്നതെല്ലാം അവരാർക്ക് കൊടുക്കും? അവരുടെ യജമാനനായ ഭഗവാന് കൊടുക്കും. അപ്പൊ എല്ലാം യജ്ഞങ്ങളെല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ് അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ബാക്കി ഈ യജ്ഞവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ അവിടെ ഉപയോഗിക്കുന്നതാണ് ഓങ്കാരം അല്ലെ, വേദമന്ത്രം. അതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. 17-ാമത്തതില് പറയുന്നുണ്ട് അതും ഭഗവാൻ തന്നെയാണെന്നാണ് പറയുന്നത്. 17-ാമത്തതും കൂടെ ഒന്ന് വായിച്ചോളും. അതല്ലേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പെട്ടെന്ന് വായിച്ചോളൂ. പ്രഭു വായിക്കും. പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിക്കണം മാതാജി. 17. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോംകാര ഋക്സാമയജുരേവ ച. ഇവിടെ പറയുന്നത് കൃഷ്ണനാണ് ഭൗതിക പ്രകൃതിയിൽ കാണുന്ന എല്ലാ ബന്ധങ്ങളും. നമ്മൾ മാതാപിതാ ഗുരു എന്നൊക്കെ പറയുന്ന എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇതെന്റെ മകൻ, ഇതെന്റെ മകൾ എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അതെന്താണ്? കൃഷ്ണനാണ് എന്നുള്ളതാണ്. അപ്പൊ അത് നമ്മൾ ഹിരണ്യകശിപുവിനെ ഒരു ദുഷ്ടനായിട്ടാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത് അല്ലെ. ഹിരണ്യകശിപു അസുരനാണ് അല്ലെ, അതൊരു ദുഷ്ടനായ അസുരൻ എന്നാണ് പറയുന്നത്. പക്ഷെ അസുരന്മാരുടെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ അവരെല്ലാം വേദജ്ഞാനികളാണ്.
പ്രധാനപ്പെട്ട അസുരന്മാരെല്ലാം മഹാപണ്ഡിതന്മാരാണ്, വേദജ്ഞാനം അവർക്ക് നല്ലോണം ഉണ്ട്. അപ്പൊ ഇവിടെ ഹിരണ്യാക്ഷനെ വധിച്ചപ്പോഴാണ് ഹിരണ്യകശിപു എന്തായത് ദേവന്മാരുടെ ശത്രുവായിട്ട് മാറിയതെന്നാണ് പറയുന്നത്. അതുവരെയും വിഷ്ണുവിനെ അവർ എന്ത് ചെയ്തില്ല, വെറുത്തിരുന്നില്ല. അതേസമയം ഹിരണ്യാക്ഷൻ മരിച്ചു കഴിഞ്ഞപ്പോ കൊല്ലപ്പെട്ടപ്പോഴാണ് വിഷ്ണുവിന്റെ ശത്രുവായിട്ട് മാറിയതും. അപ്പൊ വിഷ്ണുവിനെ ആരാധിക്കുന്ന ദേവന്മാരുടെ ശത്രുക്കളായതും മനുഷ്യരുടെ ശത്രുവായിട്ട് യജ്ഞങ്ങളെല്ലാം നിർത്താനായിട്ട്, എല്ലാം നശിപ്പിക്കാനായിട്ട് മനുഷ്യലോകത്തും എല്ലാം എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ കിങ്കരന്മാരെ വിടുകയും ഒക്കെ ചെയ്തു. എല്ലാം നശിപ്പിച്ചോളാൻ പറഞ്ഞു. അപ്പൊ വിഷ്ണുവുമായി ബന്ധപ്പെടുന്നതെല്ലാം നശിപ്പിച്ചോളാൻ. കാരണം എന്താ, വിഷ്ണുവാണ് ആരെ വധിച്ചത്, ഹിരണ്യാക്ഷനം. അത് കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, ഹിരണ്യാക്ഷന്റെ മാതാവ്, ഇവർ രണ്ടുപേരുടെയും മാതാവ് ദിതി അല്ലെ. അതേപോലെ ഹിരണ്യാക്ഷന്റെ ഭാര്യ ആളുടെ പേരാണ് രുഷാഭാനു. അപ്പൊ എന്ത് ചെയ്തു, ഇവരെ സമാധാനിപ്പിക്കാൻ, സംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോ ഇവരെ സമാധാനിപ്പിക്കാനായിട്ട് ഹിരണ്യകശിപു എന്താണ് പറയുന്നതെല്ലാം വലിയ വലിയ തത്വങ്ങളാണ്. വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെയുള്ള പല ഉന്നതമായിട്ടുള്ള തത്വങ്ങളാണ് അദ്ദേഹം അവരോട് ഉപദേശിക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് വേദജ്ഞാനമുള്ള ആളാണ്. പക്ഷെ അസുരൻ തന്നെ അവരെ വിളിക്കാൻ കാരണം എന്താ, വിഷ്ണു ഭക്തരല്ലാത്തത് കൊണ്ടാണ് അവരെ അസുരന്മാരെന്നും വിഷ്ണു ഭക്തരായ ദേവന്മാരെ സുരന്മാരെന്നും വിളിക്കുന്നത്. അസുരൻ സുരൻ അങ്ങനെ വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കാണുന്ന സകലതും നമ്മുടെ ക്ലോസ് റിലേഷൻ ഒക്കെ എന്താണ്, എല്ലാം ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ ഭാഗമാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹമാണ് ദാദാ, സൃഷ്ടികർത്താവ്, അതേപോലെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നയാള്, സപ്പോർട്ടർ, എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നയാള്. അപ്പൊ അങ്ങനെ വരുമ്പോ വേദങ്ങളും അദ്ദേഹത്തിൻ്റെതാണ്. അതിലെ ഏറ്റവും പ്രധാന ശബ്ദമായ, വേദമന്ത്രത്തിലെ പ്രധാന ശബ്ദമായ ഓങ്കാരവും അദ്ദേഹത്തിൻ്റെതാണ്, അദ്ദേഹം തന്നെയാണ്. വേദ പഠനത്തിന്റെ തുടക്കവും കൃഷ്ണനിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നാണ്. ഓം ശബ്ദത്തിൽ നിന്നാണ് പഠനം തുടങ്ങുന്നത്. അപ്പൊ എല്ലാം ഭഗവാൻ തന്നെയാണ്, കൃഷ്ണൻ തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപ്പത രൂപശ്ചാകൃപ സിന്ധുഭേ പതിതാനം പാവനേഷു വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ. ശ്രീല പ്രഭാത് കീ ജയ. ഗുരു മഹാരാജ് കീ ജയ. ശ്രീമദ് ഭഗവത്ഗീത കീ ജയ. ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.